Hare Krishna. Hare Krishna, Hare Krishna Prabhuji, Hare Krishna Mother. Hare Krishna. Hare Krishna, Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prashtaya Bhutale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Prajarine Nirvishesha Shunyavadi Paschatya Deshadarine. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Sri Sri Radha Govinda Temple ISKCON Mangalore ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമ്മള് അധ്യായം 5 ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി. പരിശുദ്ധി 5ാമത്തെ അധ്യായം ഭക്തി സേവനത്തിന്റെ പരിശുദ്ധിയാണ്. രണ്ടധ്യായം എടുക്കാം. ചെറിയ അധ്യായമാണ് രണ്ടും. ഇത് കുറയണ്ടോ? ഇല്ല, നോക്കാം നമുക്കിന്ന്. ഹരേ കൃഷ്ണ. ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി, ഭക്തിയുടെ സേവനത്തിന്റെ പരിശുദ്ധിയെ കുറിച്ചാണ് ഈ അധ്യായത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി. ശ്രീല രൂപഗോസ്വാമി ഇതുവരെ ഉപദേശിച്ചതിന്റെ സാരം ഇങ്ങനെ സംഗ്രഹിക്കാം. ഭൗതിക കാര്യങ്ങളിലോ ആത്മീയ ദീപ്തിയിൽ വിലയം പ്രാപിക്കാനുള്ള താല്പര്യം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരാൾക്ക് ഭക്തിയുടെ സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്താൻ സാധ്യമാവില്ല. ഭൗതിക പരിഗണനകൾക്കൊക്കെ അപ്പുറത്താണ് ഭക്തിയുടെ സേവനം. അപ്പൊ ഇവിടെ എന്താ പറയണത്? രൂപഗോസ്വാമി ഇതുവരെ പറഞ്ഞ കാര്യത്തിനെ കുറിച്ചിട്ട് ഒരു കൺക്ലൂഷൻ തരാണ് നമുക്ക്. എന്താ പറയണത്? ഇപ്പൊ ഭൗതിക കാര്യങ്ങളിലോ ആത്മീയ ദീപ്തിയിൽ വലയം പ്രാപിക്കുന്നത് കൊണ്ടോ ഉള്ള താല്പര്യം നിലനിൽക്കുന്നിടത്തോളം കാലം, ഇപ്പൊ നമ്മള് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളില് അല്ലെങ്കിൽ ആത്മീയമായ ദീപ്തിയില്, അതായത് ബ്രഹ്മജ്യോതിയില് വിലയം പ്രാപിക്കുന്നിടത്തുള്ള താല്പര്യം നിലനിൽക്കുന്നിടത്തോളം കാലം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവില്ല? ഭക്തിയുടെ സേവനത്തിന് നമുക്ക് താല്പര്യം ചെയ്യാനായിട്ട് സാധിക്കില്ല. അതിൽ കാലുകുത്താൻ നമുക്ക് സാധിക്കില്ല. കാരണം ഈ ഭൗതികമായ പരിഗണനകൾക്കെല്ലാം അപ്പുറത്താണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. നമുക്കിപ്പോ മനസ്സിലായിട്ടുള്ളതാണ് അല്ലെ? നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം, അതല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള ദീപ്തിയിൽ വലയം പ്രാപിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ്? ഭഗവാനെ ഒരു ബ്രഹ്മജ്യോതിയായിട്ട്, ഭഗവാൻ ഒരു രൂപമില്ല, ആ പ്രകാശത്തിൽ ലയിക്കാനായിട്ട് ഉള്ള താല്പര്യം നമുക്ക് നിലനിൽക്കുന്നിടത്തോളം കാലം നമുക്ക് എന്ത് സാധിക്കില്ല? ഭക്തിയുടെ സേവനം നമുക്ക് സാധ്യമാവില്ല. കാരണം ഇതിനൊക്കെ അപ്പുറത്താണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അത് ഏതെങ്കിലും രാജ്യത്തിന്റെയോ സമൂഹത്തിന്റെയോ വർഗത്തിന്റെയോ പരിതസ്ഥിതിയുടെയോ 4 അതിരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നതല്ല. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് പോലെ ഭക്തി സേവനം സർവാതിശായിയാണ്. അഹൈതുകവും ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയുള്ളതല്ലത്. യാതൊരുവിധമായ ഭൗതിക പരിതസ്ഥിതിയാലും നിയന്ത്രിതവുമല്ല. ഒരു തരത്തിലുള്ള ഭേദചിന്ത കൂടാതെ അത് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ, സമൂഹത്തിന്റെ, വർഗത്തിന്റെ, പരിതസ്ഥിതിയുടെയോ അതിരുകൾക്കുള്ളില് ഒതുങ്ങുന്നതല്ല. ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു വിഭാഗത്തിനോ ഒന്നും ഒതുങ്ങുന്നതല്ല. എന്ത്? ഒരു പ്രത്യേക സമൂഹത്തിന് അല്ലെങ്കിൽ വർഗത്തിന്, പരിതസ്ഥിതി, അങ്ങനത്തെ ഒരു അതിരുകൾ നിശ്ചയിച്ചിട്ടുള്ളതൊന്നല്ല എന്ത്? ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അതെങ്ങനെയാണ്? അത് സർവാതിശായിയാണത്. മാത്രമല്ല അതെങ്ങനെയാണ് പറയുന്നത്? അഹൈതുകവും നേട്ടവും പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയിട്ടുള്ളതല്ല. ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് നമ്മളൊരു തരത്തിലുള്ള നേട്ടങ്ങൾ അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. അഹൈതുകി അപ്രതീഹത എന്ന് പറയുന്നത്, അതായത് അതെന്ത് ലക്ഷ്യമാക്കുന്നില്ല? അതുകൊണ്ട് അത് നിർവിഘ്നമായിരിക്കും. അതൊരിക്കലും തടസ്സമില്ലാത്തതും നമ്മൾ അതിൽ നിന്ന് ഒരിക്കലും ഫലം പ്രതീക്ഷിക്കാത്തതുമൊക്കെയാണ് എന്ത്? ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ ഏതൊരു പരിതസ്ഥിതിയിലായാലും അതിനെന്തില്ല? യാതൊരുവിധ നിയന്ത്രണങ്ങളില്ല. ഒരു തരത്തിലുള്ള ഭേദചിന്ത കൂടാതെ അത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ചെയ്യേണ്ടതായിട്ടുള്ള നമ്മളെ പരമമായ ധർമ്മം അതാണെന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. കാരണം ഭഗവത് സേവനമാണ് പരമമായ ധർമ്മം. ഭഗവാന്റെ സേവനം എന്നുള്ളതാണ് നമ്മുടെ പരമമായ ധർമ്മം. അതെങ്ങനെയായിരിക്കണം?
നിർവിഘ്നമായിരിക്കണം, അഹൈതുകമായിരിക്കണം, അതിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള ലക്ഷ്യങ്ങളും നമ്മുടെ പ്രതീക്ഷയോ അല്ലെങ്കിൽ ലാഭമൊന്നും പ്രതീക്ഷിക്കാത്തതാണ് ഭക്തിരസേവനം എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാതെ 4 അതിരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നത് ഒരു സമൂഹത്തിന്റെ, ഒരു രാജ്യത്തിന്റെ, ഒരു വർഗത്തിന്റെയും വേണ്ടിയിട്ടുള്ളതല്ല ഈ ഭക്തിരസേവനം എന്ന് പറയുന്നത്. മധ്യകാല ഭഗവാൻ ചൈതന്യന്റെ സുഹൃത്തും സഹവാസിയുമായിരുന്ന നിത്യാനന്ദ പ്രഭുവിന്റെ കാലശേഷം പുരോഹിത വർഗത്തിലെ ഒരു വിഭാഗം നിത്യാനന്ദ പ്രഭുവിന്റെ പിന്മുറക്കാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നു. അവർ സ്വയം ഗോസ്വാമി ജാതിക്കാരെന്ന് വിളിച്ചു. നിത്യാനന്ദ വംശം എന്നറിയപ്പെടുന്ന തങ്ങൾക്ക് മാത്രമേ ഭക്തിരസേവനം നടത്താനും പ്രചരിപ്പിക്കാനും അവകാശമുള്ളൂ എന്നവർ വാദിച്ചു. അപ്പൊ ഇവിടെ പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ സുഹൃത്തായിട്ടുള്ളത് സഹവാസിയായിരുന്നു നിത്യാനന്ദ പ്രഭു. അദ്ദേഹത്തിന്റെ കാലശേഷം പുരോഹിത വർഗത്തിലെ ഒരു വിഭാഗങ്ങള് അതിലെ നിത്യാനന്ദ പ്രഭുവിന്റെ പിന്മുറക്കാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടര് രംഗത്ത് വന്നു. അവര് സ്വയം എന്താണ് ഗോസ്വാമി ജാതിക്കാരെന്ന് വിളിച്ചു. അപ്പൊ ഗോസ്വാമി എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ ബ്രാഹ്മണനും ക്ഷത്രിയരൊക്കെ പറഞ്ഞത് ഗോസ്വാമി അതൊരു ജാതി, ഒരു വർഗമാണെന്ന് പറയും. ഗോസ്വാമി എന്ന് വിളിച്ചു. നിത്യാനന്ദ വംശം എന്നറിയപ്പെട്ടിരുന്ന തങ്ങൾക്ക് മാത്രമേ ഭക്തിരസേവനം നടത്താനും പ്രചരിപ്പിക്കാനും അവകാശമുള്ളവര് വാദിച്ചു. അതായത് നിത്യാനന്ദ വംശം, നിത്യാനന്ദന്റെ ആ ഒരു തലമുറക്കാര്, അതുകൊണ്ട് അവർക്ക് നിത്യാനന്ദ വംശം എന്നറിയപ്പെട്ടിരുന്ന തങ്ങൾക്ക് മാത്രമേ ഭക്തിരസേവനം നടത്താനും പ്രചരിപ്പിക്കാനും അവകാശമുള്ളൂ എന്നതിൽ അവർ വാദിച്ചു. പക്ഷെ നമ്മൾ പറഞ്ഞു രൂപഗോസ്വാമി എന്താ പറഞ്ഞത്, ഭക്തിരസേവനം ഒരു ഗ്രൂപ്പിന് മാത്രം പറഞ്ഞിട്ടുള്ളതല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ ഇവരെന്താ പറയുന്നത്, തങ്ങൾക്ക് മാത്രം ചെയ്യാനുള്ളതാണ് എന്ന അവകാശം ആര് വാദിക്കുകയാണ്? നിത്യാനന്ദ വംശക്കാര് പറഞ്ഞു. ഇത്തരത്തിൽ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്ന ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ശക്തനായ ആചാര്യൻ ഈ അവകാശത്തെ തകർത്തു കളയുന്നത് വരെ ഇക്കൂട്ടർ അവരുടെ കൃത്രിമാധികാരം ചെലുത്തി വന്നിരുന്നു. കഠിനമായ സമരം തന്നെ വേണ്ടി വന്നു. പക്ഷെ ഒടുവിൽ ജയിച്ചു. ഭക്തിരസേവനം ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തകയിൽ സ്ഥാപിക്കപ്പെട്ടു. അപ്പൊ അതിനെ ചെറുത്ത് അതിൽ നിന്ന് അത് മാറ്റിയെടുത്തതാരാണ്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറാണ്. വൈഷ്ണവ സമ്പ്രദായത്തിലെ ശക്തനായ ഒരു ആചാര്യനാണ്. സിംഹാചാര്യൻ എന്നാണ് അദ്ദേഹത്തെ പറഞ്ഞത്. അദ്ദേഹം ഒരു സിംഹത്തിൽ അത്രയും പവർഫുൾ ആയിരുന്നു അദ്ദേഹം, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. അദ്ദേഹമാണ് ഈ കൃത്രിമാധികാരത്തെ എന്താ പറയാ അപ്പാടെ ഇല്ലാതാക്കാനായിട്ട് കഠിനമായ ഒരു സമരം തന്നെ അതിന് വേണ്ടി വന്നു എന്ന് പറയുന്നത്. അതിൽ ഒടുവിൽ വിജയിച്ചു. അങ്ങനെ ഭക്തിരസേവനം ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തകയല്ല എന്നുള്ളത് സ്ഥാപിക്കപ്പെട്ടു. അതിനു പുറമെ ഭക്തിരസേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ ആര് തന്നെയായാലും അയാൾ സ്വയം ഉത്തമ ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായി കണക്കാക്കാനും തുടങ്ങി. അങ്ങനെ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറുടെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള സമരം ആത്യന്തിക വിജയം തേടി. അതിനു പുറമെ പിന്നെന്താണ്, ഈ ഭക്തിരസേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ ആര് തന്നെയായാലും അയാൾ സ്വയം ഉത്തമ ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായിട്ടും കണക്കാക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറുടെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള സമരം ആത്യന്തിക വിജയം തേടി. അപ്പൊ ഭക്തിരസേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി അത് ഏത് കുലത്തിൽ ജനിച്ചായാലും ഏത് ജാതിയിലെ നമുക്ക് പറയാം, ഏത് വർണ്ണോ കുലോ ജാതിയോ എങ്ങനെ ആയാലും അവരെ എന്താണ് പറയുന്നത്, അവര് ഏതില്ലായാലും ഭക്തിരസേവനം ചെയ്യുന്നുണ്ടെങ്കിൽ അവരെന്താണ് ഉത്തമ ബ്രാഹ്മണ പദവിയിലേക്ക് അവരെ ഉയർത്തപ്പെട്ടതായിട്ട് കണക്കാക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിന്റെ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറുടെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള സമരം ആത്യന്തികമായിട്ട് വിജയം നേടാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ ഈ നിലയെ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ ലോകത്തിന്റെ അഥവാ പ്രപഞ്ചത്തിന്റെ ഏത് മൂലയിലുള്ളവർക്കും ഗൗഡീയ വൈഷ്ണവനാഗം എന്ന നില വന്നത്. അപ്പൊ പണ്ട് ഇത് ഉണ്ടായിരുന്നില്ല എന്ന് പറയാനില്ല. അപ്പൊ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറാണ് അതിനുള്ളൊരു അവസരം ഉണ്ടാക്കി തന്നത്. അദ്ദേഹം സമരത്തിലൂടെ അത് വിജയം നേടിയെടുക്കുകയാണ് ചെയ്തത്. ഇപ്പോ നമുക്കറിയാം, കാരണം ഈ നിലയെ അടിസ്ഥാനമാക്കിയിട്ട് ലോകത്തിന്റെ എവിടെയുള്ളവരായാലും അല്ലെ, ഇപ്പൊ നമുക്കറിയാം ഭാരത സംസ്കാരത്തിൽ മാത്രല്ല കുറെ യൂറോപ്യൻസ്, കുറെ ഫോറിനേഴ്സ് ഉണ്ട്. ഇവരെല്ലാവരും നമ്മളെന്താ പറഞ്ഞ ആരാണോ ഭക്തിരസേവനം ചെയ്യുന്നത് അവരെങ്ങനെ ആ ഒരു ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയർത്താനായിട്ട് സാധിക്കുകയാണ്. അപ്പൊ ആർക്കും ആരാകാൻ സാധിക്കും, ഒരു ഗൗഡീയ വൈഷ്ണവനാകാനായിട്ട് സാധിക്കുമെന്ന് പറയാണ് ഇവിടെ. അപ്പൊ അത് നിലവിൽ വന്നത് ആര് കാരണം കൊണ്ടാണ്? ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്നതിന് കാരണമായത്. ഭക്തിരസേവനം നടത്തുകയും കൃഷ്ണാവബോധം നേടുകയും ചെയ്യുക എന്നത് ഓരോരുത്തരുടെയും ജന്മാവകാശമാണെന്ന് ശ്രീല രൂപഗോസ്വാമി എടുത്തു പറയുന്നുണ്ട്. പല മതഗ്രന്ഥങ്ങളിൽ നിന്നും ഇതിന് അദ്ദേഹം തെളിവ് നിരത്തുന്നുമുണ്ട്. അപ്പൊ ഭക്തി സേവനം നടത്തുക എന്നുള്ളത്, ഭക്തിയുടെ സേവനം നടത്തുന്നതും കൃഷ്ണാവബോധം
കൃഷ്ണാവബോധം നേടുക എന്നുള്ളതാണ് ഓരോരുത്തരുടെയും ജന്മമായ അവകാശമാണ്. കാരണം ഭഗവാന്റെ സേവനം, ഭക്തിയുടെ സേവനമാണ് പരമമായ ലക്ഷ്യം. നമ്മുടെ പരമമായ ധർമ്മം ഭഗവത് സേവനം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ കൃഷ്ണാവബോധം നേടുക, ഇതാണ് ഓരോരുത്തരുടെയും ജന്മാവകാശമാണെന്ന് രൂപഗോസ്വാമി എടുത്തു പറയുന്നു. പല മതഗ്രന്ഥങ്ങളിൽ നിന്നും ഇതിന് അദ്ദേഹം തെളിവ് നിരത്തുന്നുമുണ്ട്. രൂപഗോസ്വാമിയുടെ അഭിപ്രായത്തില് എന്താണത്? ഭക്തിയുടെ സേവനം ചെയ്യുക എന്നുള്ളത് എല്ലാവരുടെയും ജന്മാവകാശമാണ്, ഓരോരുത്തരുടെയും ജന്മാവകാശമാണെന്നാണ് പറയുന്നത്. ഇനി വസിഷ്ഠ മഹർഷി ദിലീപിനോട് പറയുന്നതാണ്. പത്മപുരാണത്തിൽ വസിഷ്ഠൻ ദിലീപിനോട് പറയുന്ന ഭാഗമാണ് അദ്ദേഹം മുഖ്യമായും ഇവിടെ ഉദ്ധരിക്കുന്നത്. പത്മപുരാണത്തിൽ വസിഷ്ഠൻ ദിലീപനോട് പറയുന്ന ഭാഗമാണ് അദ്ദേഹം മുഖ്യമായും ഉദ്ധരിക്കുന്നത്. രാജൻ, ഭക്തി സേവനം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. മാഘമാസത്തില്, അതായത് ഡിസംബർ ജനുവരി മാസത്തില് പ്രഭാത സ്നാനം നടത്താനുള്ള അവകാശം പോലെ തന്നെ അതായത് എല്ലാവർക്കും ഭക്തി സേവനം ചെയ്യാനായിട്ട് എല്ലാവർക്കും അവകാശമുണ്ട്. ഡിസംബർ ജനുവരി മാസം, മാഘമാസത്തില് പ്രഭാത സ്നാനം നടത്താനുള്ള അവകാശം പോലെ തന്നെ എല്ലാവർക്കും എന്തിനുള്ള അവകാശമുണ്ട്? ഭക്തിയുടെ സേവനം നടത്താനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടെന്നാണ് വസിഷ്ഠ മഹർഷി ദിലീപനോട് പറയുന്നത്. സ്കന്ദപുരാണത്തിൽ പറയുന്നു കാശീഖണ്ഡം എന്ന ഭാഗത്തും ഇക്കാര്യം പറയും. ഖണ്ഡപുരാണത്തില് കാശീഖണ്ഡം എന്ന ഭാഗത്ത് ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. മയൂരധ്വജം എന്ന രാജ്യത്ത് ശൂദ്രരിനും താഴെയുള്ള അധകൃത വർഗത്തിൽപ്പെട്ടവരെ ഭക്തിയുടെ സേവനത്തിലെ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. ശരിയായ വസ്ത്രം ധരിച്ച് നെറ്റിയിൽ തിലകവും കയ്യിൽ ജപമാലയും കഴുത്തിൽ തുളസിമാലയുമായി നിൽക്കുന്ന അവരെ കണ്ടാൽ അവർ വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണെന്ന് തോന്നും. സാധാരണ ബ്രാഹ്മണരെ വെല്ലുന്ന സൗന്ദര്യമാണ് അവർക്കുള്ളത്. അപ്പൊ സ്കന്ദപുരാണത്തില് കാശീഖണ്ഡം എന്ന ഭാഗത്ത് ഇക്കാര്യം പറയണത് എന്താന്ന് വെച്ചാൽ, മയൂരധ്വജം എന്ന രാജ്യത്ത് ശൂദ്രരിലേക്കാളും താഴ്ന്ന അധികൃത വർഗത്തിൽപ്പെട്ടവര്, ശൂദ്രരെക്കാളും താഴ്ന്ന വർഗം, അധികൃത വർഗത്തിൽപ്പെട്ടവരെ ഭക്തിയുടെ സേവനത്തിലെ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ടെന്ന് പറയാണ്. അപ്പൊ അവരെങ്ങനെയാണ് പറഞ്ഞത്? വൈഷ്ണവ രീതിയിൽ വസ്ത്രം ധരിച്ച്, തിലകം ധരിച്ച്, നെറ്റിയില് തിലകം ധരിച്ച്, കയ്യിൽ ജപമാല പിടിച്ച്, കഴുത്തില് കണ്ടിമാല ഇട്ട് കഴിഞ്ഞാൽ, തുളസിമാല ധരിച്ചു കഴിഞ്ഞാൽ അവര് വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണെന്നാണ് തോന്നുന്നത്. സാധാരണ ബ്രാഹ്മണരെ വെല്ലുന്ന സൗന്ദര്യമാണ് അവർക്കുള്ളതെന്ന് പറയാം. അപ്പൊ സാധാരണ ബ്രാഹ്മണരെ വെല്ലുന്ന സൗന്ദര്യം ഉള്ളവരാണെന്ന് തോന്നുന്നു നമുക്ക് അവരെ കണ്ടു കഴിഞ്ഞാല്. കാരണം ഒരു വൈഷ്ണവ രീതിയിൽ വേഷവിധാനമൊക്കെ നടത്തി കഴിഞ്ഞ് വരുന്നവരെ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ അവര് ശൂദ്രരെക്കാളും താഴ്ന്ന വർഗത്തിൽ പെട്ടവരാണ് അവര്. പക്ഷെ എന്താണ്? ഭക്തിയുടെ സേവനത്തിലെ വൈഷ്ണവ രീതിയിലേക്ക് അവരെയും കൊണ്ടുവരാറുണ്ടെന്ന് പറയുന്നത്. അതായത് എല്ലാവർക്കും എന്ത് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ജാതിയോ കുലോ അതൊന്നും ആരും നോക്കേണ്ട ആവശ്യമില്ല. എന്താണ് പറയണത്? ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ അവരാരാണ്? അവര് ഉയർന്ന വൈഷ്ണവരാണ്, ഉയർന്ന വ്യക്തികളാണെന്ന് ആണ് പറയുന്നത്. ഇങ്ങനെ വൈഷ്ണവൻ സ്വയം ബ്രാഹ്മണനായി തീരുന്നു. വൈഷ്ണവരുടെ സഹായ ഗ്രന്ഥമായ സനാതന ഗോസ്വാമിയുടെ ഹരിഭക്തി വിലാസം എന്ന ഗ്രന്ഥവും ഈ ആശയത്തെ പിന്താങ്ങുന്നുണ്ട്. വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ടിട്ടുള്ള ഏതൊരാളും തീർച്ചയായും ബ്രാഹ്മണനായി തീരാം. രസം ചേർന്നാൽ വെള്ളോട് സ്വർണമാകുന്നത് പോലെ എന്നാണ് ആ ഗ്രന്ഥത്തിൽ പറയുന്നത്. ശരിയായ അധികാരിയുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു യഥാർത്ഥ ആത്മീയാചാര്യനെ ആരെ വേണമെങ്കിലും വൈഷ്ണവ വിശ്വാസിയാക്കി മാറ്റാം. അങ്ങനെ ആർക്കും ഉത്തമ ബ്രാഹ്മണനാകാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു വൈഷ്ണവന് എന്താണ് പറഞ്ഞത്? സ്വയം ബ്രാഹ്മണനായിട്ട് തീരാനായിട്ട് സാധിക്കും. എങ്ങനെയാണ്? വൈഷ്ണവരുടെ സഹായ ഗ്രന്ഥമായിട്ടുള്ള സനാതന ഗോസ്വാമിയുടെ ഹരിഭക്തി വിലാസത്തിലും ഈ ആശയത്തെ പിന്താങ്ങിക്കൊണ്ട് പറയുന്നുണ്ട്. വൈഷ്ണവന് സ്വയം ബ്രാഹ്മണനായിട്ട് തീരാം. എങ്ങനെയാണ് പറയുന്നത്? വൈഷ്ണവരുടെ സഹായ ഗ്രന്ഥമായിട്ടുള്ള ഹരിഭക്തി വിലാസം, ആ ഗ്രന്ഥത്തിൽ ഇതിനെ പിന്താങ്ങുന്നത് എങ്ങനെയാണ്? വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ടിട്ടുള്ള ഏതൊരാളും തീർച്ചയായിട്ടും ആരായിട്ട് തീരാൻ സാധിക്കും? ബ്രാഹ്മണനായിട്ട് തീരും. രസം ചേർന്നാൽ വെള്ളോട് സ്വർണമാകുന്നത് പോലെ എന്നാണ് ആ ഗ്രന്ഥത്തിൽ പറയുന്നത്. എങ്ങനെ പറയുന്നത്? രസം ചേർന്ന് കഴിഞ്ഞാൽ വെള്ളോട് സ്വർണമാകുന്നത് പോലെ ഈ വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ട ഏതൊരാൾക്കും ആരായിട്ട് മാറാൻ സാധിക്കും? ബ്രാഹ്മണനായി തീരാനായിട്ട് സാധിക്കും. എങ്ങനെയാണ്? ശരിയായൊരു അധികാരിയുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന, അവരൊരു യഥാർത്ഥ ആചാര്യനെ
നമുക്ക് സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ ആചാര്യന് എന്താക്കാൻ പറ്റും? ആരെ വേണമെങ്കിലും വൈഷ്ണവ വിശ്വാസിയാക്കി മാറ്റാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരാൾക്ക് ഒരു ഉത്തമ ബ്രാഹ്മണനാകാനായിട്ട് സാധിക്കും. ഒരു ആചാര്യന്റെ നിർദ്ദേശപ്രകാരം, ഒരു ആചാര്യന്റെ ശിക്ഷണത്തില് നമുക്ക് ആ വിശ്വാസത്തില് പ്രവർത്തിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ആചാര്യന് തന്റെ ശിഷ്യനെ ആരെ വേണമെങ്കിലും ആരാക്കി മാറ്റാൻ സാധിക്കും? ഒരു വൈഷ്ണവ വിശ്വാസിയായിട്ട് മാറ്റാനായിട്ട് ആചാര്യന് സാധിക്കും. അങ്ങനെ ഒരു ഉത്തമ ബ്രാഹ്മണനാക്കാനായിട്ട് സാധിക്കും. ഈ കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നതാണ്. കൃഷ്ണൻ എന്താ ഉദ്ധവരോട് പറയുന്നത് ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 21-ാം അധ്യായം 2-ാം ശ്ലോകത്തില് കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന സന്ദർഭമാണ് ശ്രീല രൂപഗോസ്വാമി ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് തെളിവായി ഉദ്ധരിക്കുന്നത്. കൃഷ്ണൻ പറയുന്നു, യോഗ്യതയും അയോഗ്യതയും തമ്മിൽ ഇങ്ങനെ വേർതിരിക്കാം. ഭക്തി സേവനത്തിന്റെ വിധാനത്തിലെത്തിയവർ പിന്നീട് ഒരിക്കലും ഫലദായകമായ കർമ്മങ്ങളിലോ ദാർശനികമായ അഭ്യൂഹങ്ങളിലോ അഭയം തേടുകയില്ല. ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിന്ന് ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കൃഷ്ണൻ പറയുന്നത് എന്താണ് പറയുന്നത്? യോഗ്യതയും അയോഗ്യതയും തമ്മിൽ ഇങ്ങനെ വേർതിരിക്കാം. ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലെത്തിയവർ പിന്നീട് ഒരിക്കലും ഫലദായകമായ കർമ്മങ്ങളിലോ ദാർശനികമായ ഊഹാപോഹങ്ങളിൽ അഭയം തേടുകയില്ല. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലെത്തിയത്, ഭക്തിയുടെ സേവനത്തിന്റെ ആ രുചി അറിഞ്ഞവരൊരിക്കലും പിന്നെ എന്തിലേക്ക് പോകില്ല? ഒരിക്കലും ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിലോ അഭ്യൂഹങ്ങളിലോ ഒന്നും അഭയം തേടുകയില്ല. ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിന്ന് ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ആചാര്യന്മാര് പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ പ്രമാണങ്ങളും ശാസ്ത്രങ്ങളും നിർദ്ദേശിക്കുന്ന അനുസരിച്ച് ആ ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ഒരു ഉയർന്ന യോഗ്യത എന്ന് പറയുന്നത്. അപ്പൊ യോഗ്യതയും അയോഗ്യതയും വേർതിരിക്കുന്നത് ഇവിടെ എന്താ പറയുന്നത്? ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഫലദായകമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിലേക്കോ അഭ്യൂഹങ്ങളിലേക്കോ അഭയം തേടുന്നില്ല വ്യക്തി. ആ ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാല് ആചാര്യന്മാർ അല്ലെങ്കിൽ നമ്മുടെ ശാസ്ത്രങ്ങളൊക്കെ പറയുന്നത് അനുസരിച്ച് ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ അതാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. എന്തിന്റെ? ഭക്തിയുടെ സേവനത്തിന്റെ ഏറ്റവും ഉയർന്ന യോഗ്യത എന്ന് പറയുന്നത് അതാണെന്ന് ഇവിടെ ഭഗവാൻ ഉദ്ധവരോട് പറയുന്നതാണത്. ഇനി ഋഷഭദേവൻ പുത്രന്മാരോട് പറയുന്നതാണ്. ഭാഗവതം 5-ാം സ്കന്ധത്തിൽ പറയുന്നു, കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം ജനന മരണങ്ങളുടെ പുനരാവർത്തനമാണ്. വാസുദേവന്റെ നേർക്ക് സ്നേഹമെന്ന സരള വികാരം വളർത്തിയെടുക്കാത്തിടത്തോളം കാലം അവർക്ക് ഭൗതിക പ്രകൃതിയുടെ കർക്കശമായ ഈ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമാവില്ല. അങ്ങനെ ഇരിക്കെ വർണ്ണാശ്രമങ്ങൾക്ക് അനുസൃതമായ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ശ്രദ്ധരായാൽ പോലും ഭഗവാൻ വാസുദേവനെ സ്നേഹിക്കാത്തവർ തങ്ങൾക്ക് ലഭിച്ച മനുഷ്യരൂപത്തെ ദൂഷിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പൊ ഋഷഭദേവൻ പുത്രന്മാരോട് പറയുന്നത് എന്താണ്? കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം. കുറച്ച് സ്ലോ ആക്കുക. ഓക്കെ, ഇവിടെ എന്താ പറയുന്നത്? ഋഷഭദേവൻ പുത്രന്മാരോട് പറയുന്നതാണ്, കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം ജനന മരണങ്ങളുടെ പുനരാവർത്തനമാണ്. കാമ്യകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ജനന മരണമാണ് നമുക്ക് ഉണ്ടാവാൻ പോണത് അല്ലെ? ഇതിങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കും. വാസുദേവന്റെ നേർക്ക് സ്നേഹം എന്ന സരള വികാരം വളർത്തിയെടുക്കാത്തിടത്തോളം കാലം അവർക്ക് ഭൗതിക പ്രകൃതിയുടെ കർക്കശമായ ഈ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. അപ്പൊ എപ്പോഴാണോ ഭഗവാനോടായൊരു സ്നേഹം നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുന്നത്, അത്ര വരെ വളർത്തിയെടുത്താൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഈ പ്രകൃതിയുടെ ഈ നിയമങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കില്ല. അങ്ങനെ ഇരിക്കെ വർണ്ണാശ്രമങ്ങൾക്ക് അനുസൃതമായ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ശ്രദ്ധരായാൽ പോലും ഭഗവാൻ വാസുദേവനെ സ്നേഹിക്കാത്തവർ തങ്ങൾക്ക് ലഭിച്ച മനുഷ്യരൂപത്തെ ദൂഷിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത് നമ്മൾ ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ മനുഷ്യരൂപത്തെ ദൂഷിപ്പിക്കുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം മനുഷ്യന്റെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് എന്താ പറഞ്ഞത്? ഭഗവാന് സേവനം ചെയ്യാന്നുള്ളത്. ഭഗവത് സേവനമാണ് മനുഷ്യന്റെ പരമമായ ധർമ്മം. ആ മനുഷ്യ ശരീരം കിട്ടിയിട്ടും നമ്മൾ അത് ചെയ്യാതിടത്തോളം ആ വാസുദേവനെ സ്നേഹിക്കാത്തവരെന്താ ചെയ്യുന്നത്? ആ മനുഷ്യ ശരീരത്തെ ദൂഷിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്ന് ആര് പറയാണ്? ഋഷഭദേവൻ പുത്രന്മാരോട് പറയുന്നതാണത്. ഇനി കരഭാജ മുനി നിമി മഹാരാജാവിനോട് പറയുന്നതാണ് അടുത്തത്.
കരഭാജ മുനി നിമി മഹാരാജാവിനോട് പറയുന്നതാണ്. എന്താ പറയുന്നത്? കരഭാജ മുനി നിമി മഹാരാജാവിനോട് പറയുന്നു. ഭാഗവതം 5-ാം സ്കന്ധം 41 രാജൻ വർണ്ണാശ്രമങ്ങൾക്ക് അനുസൃതമായി നിയുക്ത ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെയും ഭഗവത് പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നവൻ ഋണവിമുക്തനായി തീരുന്നു. മഹർഷിമാരോടോ പൂർവ്വ പിതാക്കളോടോ ഇതര ജീവാത്മാക്കളോടോ കുടുംബത്തോടോ സമൂഹത്തോടോ അയാൾക്ക് യാതൊരു ബാധ്യതയും പിന്നെ അവശേഷിക്കുന്നില്ല. പാപകർമ്മങ്ങളിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടി അയാൾ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതുമില്ല. ഭക്തിരസേവനം നിഷ്ഠയോടെ നടത്തുക മാത്രമേ വേണ്ടൂ. ഇവിടെ കരഭാജ മുനി നിമി മഹാരാജാവിനോട് പറയുന്നത്, അർത്ഥദൈവങ്ങളെ ആരാധിക്കുന്നത് ഉപേക്ഷിച്ചിട്ട് ശക്തി മുഴുവൻ ഭഗവാൻ കൃഷ്ണനിൽ ഭക്തിയുടെ സേവനം നടത്തുന്നതിന് വേണ്ടി കേന്ദ്രീകരിക്കുന്നവന് ഭഗവാൻ ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നത് ഇവിടെ എന്താ പറയുന്നത്? ഇതാണോ ഞാൻ വായിച്ചതല്ലേ? 42 പറഞ്ഞത് അല്ലേ? 5:41 വായിക്കുന്നത്. ഓക്കെ, എന്താ പറയണത് ഇവിടെ? ഭഗവത് പാദാരവിന്ദങ്ങളെ വർണ്ണാശ്രമങ്ങൾക്ക് അനുസൃതമായ നിയുക്ത ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെയും ഭഗവത് പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നവൻ ഋണവിമുക്തനായി തീരുന്നു. അപ്പൊ ആരാണോ വർണ്ണാശ്രമങ്ങൾക്ക് അനുസൃതമായ നിയുക്ത ധർമ്മങ്ങൾ ഉപേക്ഷിച്ച് ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നത് അവന് ഋണവിമുക്തനായിട്ട് തീരാൻ സാധിക്കും. മഹർഷിമാരോടോ പൂർവ്വ പിതാക്കളോടോ ഇതര ജീവാത്മാക്കളോടോ കുടുംബത്തോടോ സമൂഹത്തോടോ അയാൾക്ക് യാതൊരു ബാധ്യതയും പിന്നെ അവശേഷിക്കുന്നില്ല. പാപകർമ്മങ്ങളിൽ നിന്നും മുക്തി വേണ്ടി അയാൾ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതില്ല. ഭക്തിയുടെ സേവനം നിഷ്ഠയോടെ ചെയ്താൽ മതി. ഭഗവത്ഗീതയിലും പറയുന്നതാണ് അല്ലെ, ഭക്തിയുടെ സേവനം നമ്മൾ നിഷ്ഠയോടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ എന്തിന്റെ ആവശ്യമില്ല, ആരോടും യാതൊരു വിധത്തിലുള്ള ബാധ്യതയും ഇല്ല എന്നാ പറയണത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ആരോട് പറഞ്ഞ മഹർഷിമാരോട് പൂർവ്വ പിതാക്കളോട് ജീവാത്മാക്കളോട് കുടുംബത്തോട് സമൂഹത്തോട് ഒന്നിനോട് നമുക്ക് എന്ത് വരുന്നില്ല, യാതൊരു വിധത്തിലുള്ള ബാധ്യതയും വരുന്നില്ല ഭക്തിയുടെ സേവനം നിഷ്ഠയോടുകൂടി ചെയ്യുകയാണെങ്കിൽ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഇപ്പൊ ഭക്തിയുടെ സേവനം നിഷ്ഠയോടുകൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ പഞ്ചമഹായജ്ഞങ്ങളും അനുഷ്ഠിക്കേണ്ടതില്ല, ഒന്നും നമുക്ക് ചെയ്യേണ്ടത് ആവശ്യമില്ല. എന്ത് മാത്രം മതി? ഭക്തിയുടെ സേവനം നിഷ്ഠയോടെ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. ആരോടും നമുക്കൊരു കടപ്പാടോ ബാധ്യതയോ ഒന്നും അവശേഷിക്കുന്നില്ല. നമ്മൾ ഭഗവത്ഗീതയിലും ഭഗവാൻ അത് പറയുന്നുണ്ടായിരുന്നു. ഭഗവാൻ നൽകുന്ന ഉറപ്പ്, എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ചിട്ട് എന്നിൽ അഭയം തേടുക, എല്ലാ പാപങ്ങളിൽ നിന്ന് തന്നെ നിന്നെ സംരക്ഷിക്കാമെന്ന് ഞാൻ ഉറപ്പു തരുന്നു എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഭഗവാനിൽ സ്വാത്മാർപ്പണം ചെയ്യുന്നതിനാൽ പിന്നീട് മറ്റു കടമകൾ നിറവേറ്റാൻ സാധിക്കുകയില്ലല്ലോ എന്ന് ചിലർ ചിന്തിച്ചേക്കാം. പക്ഷെ ഭഗവാൻ ആവർത്തിച്ചു പറയുന്നു, സംശയിക്കേണ്ട, മറ്റു പ്രവർത്തനങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നത് കൊണ്ട് നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റു ചെയ്തു എന്ന് കരുതേണ്ട, ഞാൻ നിനക്ക് പൂർണ്ണ സംരക്ഷണം നൽകും. ഇതാണ് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ നൽകുന്ന ഉറപ്പ്. അപ്പൊ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്ന ഉറപ്പാണ് അതിൽ. എന്താണ് പറയുന്നത്? എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ചിട്ട് എന്നിൽ അഭയം തേടുക, എല്ലാ പാപങ്ങളിൽ നിന്നും നിന്നെ രക്ഷിക്കാമെന്ന് ഞാൻ ഉറപ്പു തരുന്നു എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാനിൽ സ്വാത്മർപ്പണം ചെയ്തതിനാൽ പിന്നീട് മറ്റൊരു കടമകൾ നിറവേറ്റാനായിട്ട് സാധിക്കില്ലല്ലോ എന്നുള്ള ചിലർ ചിന്തിച്ചേക്കാം. നമുക്കറിയാവുന്ന കാര്യമാണല്ലേ, നമ്മൾ പറയുന്നത് അങ്ങനെയല്ലേ, അങ്ങനെ തോന്നും. പക്ഷെ എന്താണ് ഭഗവാൻ ആവർത്തിച്ചു പറയുന്നു? സംശയിക്കേണ്ട, മറ്റെല്ലാ പ്രവർത്തനങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുകയാണെങ്കിൽ എന്താണ് പറയണത്? അത് നമ്മൾ തെറ്റ് ചെയ്തു എന്ന് കരുതേണ്ട, പൂർണ്ണമായ സംരക്ഷണം ആര് നൽകുവാണ്? ഭഗവാൻ നൽകുമെന്ന് ഭഗവാൻ പറയാണ്. നിനക്ക് പൂർണ്ണ സംരക്ഷണം നൽകും. ഇത് ഭഗവാൻ ഭഗവത്ഗീതയിൽ നൽകുന്ന ഉറപ്പാണിത്. സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. ഹരേ കൃഷ്ണ. ഇത്രയാണ് ഇത് ചെറിയൊരു അധ്യായം ഇരുന്നത്. ഹരേ കൃഷ്ണ. അടുത്തതും കൂടി എടുക്കാം, അതും ചെറുതാണ്. അത് എടുത്തിട്ട് നമുക്ക് രണ്ടിനും കൂടി നോക്കട്ടോ. അടുത്ത് വായിച്ചു വിടാനുള്ളത് ചെറുതാണ്. ഇതാണ് അടുത്ത 5-ല് 6-ാമത്തെ. ഭക്തിയുടെ സേവനം എങ്ങനെ നിർവഹിക്കാം? അധ്യായം 6, ഭക്തിയുടെ സേവനം എങ്ങനെ നിർവഹിക്കാം. അധ്യായം 6, ഭക്തിയുടെ സേവനം എങ്ങനെ നിർവഹിക്കാൻ പറയാണ്.
തന്റെ ജ്യേഷ്ഠ സഹോദരൻ സനാതന ഗോസ്വാമി രചിച്ച ഹരിഭക്തി വിലാസം എന്ന ഗ്രന്ഥത്തിൽ വൈഷ്ണവർ പാലിക്കേണ്ടതായ അനുഷ്ഠാന വിധികളെ കുറിച്ച് പറയുന്നുണ്ടെന്ന് ശ്രീല രൂപഗോസ്വാമി പറയുന്നു. അവയിൽ ചിലതൊക്കെ വളരെ ശ്രേഷ്ഠവും പ്രധാനവുമാണ്. ഈ വളരെ പ്രധാനപ്പെട്ടവ മാത്രം ശ്രീല രൂപഗോസ്വാമി ഇവിടെ പറയുന്നു. അപ്പൊ ഭക്തിയുടെ സേവനം എങ്ങനെ നിർവഹിക്കാം എന്നുള്ളതിന് പറയാണ്. സനാതന ഗോസ്വാമി രചിച്ച ഹരിഭക്തി വിലാസം ഗ്രന്ഥത്തില് വൈഷ്ണവർ പാലിക്കേണ്ടതായിട്ടുള്ള അനുഷ്ഠാന വിധികളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതില് ഏറ്റവും ശ്രേഷ്ഠമായതും പ്രധാനപ്പെട്ടതും മാത്രം ഇവിടെ പറയാണ്. അപ്പൊ അടിസ്ഥാന തത്വങ്ങള്, ആത്മീയ ആചാര്യനെ കണ്ടെത്തണം എന്നുള്ളത് ഒരു അടിസ്ഥാന തത്വമാണ്. ഈ ഒരു ആചാര്യന്റെ നിർദ്ദേശങ്ങളെ കൃത്യമായി എങ്ങനെ അനുസരിക്കണം എന്നുള്ള വിശദാംശമാണ് ഈ ആചാര്യൻ ഉദാഹരണമായി ഇവിടെ വായിക്കാം. ആത്മീയ ആചാര്യനെ കണ്ടെത്തണം എന്നുള്ളത് ഒരു അടിസ്ഥാന തത്വമാണ്. ഈ ആചാര്യന്റെ നിർദ്ദേശങ്ങളെ കൃത്യമായി എങ്ങനെ അനുസരിക്കണം എന്നുള്ളത് വിശദാംശമാണ്. ഉദാഹരണത്തിന് തന്റെ ആത്മീയ ആചാര്യന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും അതേസമയം ആ നിർദ്ദേശങ്ങൾ മറ്റൊരു ആത്മീയ ഗുരുവിന്റേതിൽ നിന്നും വ്യത്യസ്തമായിരിക്കുകയും ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വിശദാംശത്തിന്റെ ഭാഗമായി വരുന്നു. എന്നാൽ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുക എന്നത് എപ്പോഴും എല്ലായിടത്തും നല്ലത് തന്നെ. വിശദാംശങ്ങളിൽ വ്യത്യാസമുണ്ടാകും. രൂപഗോസ്വാമി ഇവിടെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അടിസ്ഥാന തത്വങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ നമുക്ക് ബേസിക് ആയിട്ട് എന്താ അറിയേണ്ടത്? ഇപ്പൊ നമുക്കൊരു ഗുരുവിനെ സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ എന്തിൽ വ്യത്യാസം ഉണ്ടാവാൻ ചിലപ്പോ അതിന്റെ വിശദാംശങ്ങളിൽ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവും. പക്ഷെ നമ്മൾ എന്താ നോക്കേണ്ടത്? വിശദാംശങ്ങളിലേക്ക് കടക്കാതെ നമ്മൾ അതിൽ നിന്ന് എടുക്കേണ്ടത് എന്താണ്? ഗുരുവിനെ സ്വീകരിക്കുക എന്ന് മാത്രമായിരിക്കണം. അതിൽ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അതിലെ ലക്ഷ്യങ്ങൾ പറയുന്നത് പലതും വ്യത്യാസത്തിൽ നമുക്ക് ഓരോ പോയിന്റ് ഓഫ് വ്യൂല് വ്യത്യാസത്തിൽ പറയാം. പക്ഷെ എങ്കിലും ബേസിക്കലി നമ്മൾ എന്താ പറയുക? ഒരു ഗുരുവിനെ സ്വീകരിക്കണം എന്നുള്ളത് മാത്രമാണ് നമ്മളവിടെ എടുക്കേണ്ടത്. അടിസ്ഥാന തത്വങ്ങൾ മാത്രം സ്വീകരിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ ഈ അടിസ്ഥാന തത്വങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുകയാണെങ്കിൽ ഈ അടിസ്ഥാന തത്വങ്ങൾ 10 അടിസ്ഥാന തത്വങ്ങളാണ് ഇവിടെ പറയുന്നത്. നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒരു എന്താ പറയണ, ഫസ്റ്റത്തെ യഥാർത്ഥമായ ഒരു ആത്മീയ ഗുരുവിന്റെ പാദപത്മങ്ങളെ ആശ്രയിക്കാം. നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഗുരുവിനെ ആശ്രയിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു തത്വമാണ്, അടിസ്ഥാനമാണ്. നമ്മൾ ഒരു ആത്മീയ ഗുരുവിന്റെ പാദപത്മങ്ങളെ ആശ്രയിക്കേണ്ടതാണ്. ആത്മീയ ആചാര്യനാൽ നയിക്കപ്പെടുകയും ഭക്തിയുടെ സേവനം നിർവഹിക്കാൻ പഠിക്കുകയും ചെയ്യൽ. രണ്ടാമത് എന്താണ്? ഒരു ആത്മീയ ആചാര്യനാൽ നമ്മൾ നയിക്കപ്പെടേണ്ടതാണ്. ഭക്തിയുടെ സേവനം നിർവഹിക്കാനായിട്ട് പഠിക്കുകയും വേണം. ഒരു ആചാര്യനിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനം ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക. കാരണം നമ്മൾ പറഞ്ഞില്ലേ, സാധനാ ഭക്തിയിലൂടെ നമ്മൾ ഒരു ആചാര്യനിൽ നിന്ന് നമ്മളത് മനസ്സിലാക്കി പോകണം. അപ്പൊ ഒരു ആചാര്യൻ നമുക്ക് ആവശ്യമാണ്. ആ ആചാര്യനിൽ നിന്ന് ഭക്തിയുടെ സേവനം നിർവഹിക്കുന്നതിനെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതാണ്. തികഞ്ഞ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ആത്മീയ ആചാര്യന്റെ ആജ്ഞകൾ അനുസരിക്കേണ്ടതാണ്. അപ്പൊ പഠിച്ചാൽ മാത്രം പോലെ നമ്മൾ എന്ത് വേണം? അതനുസരിക്കാൻ വേണം. അപ്പൊ ഒരു ആത്മീയ ആചാര്യനെ ആശ്രയിക്കണം. ഫസ്റ്റ് തന്നെ ആത്മീയ ആചാര്യനാൽ നമ്മൾ നയിക്കപ്പെടണം. പിന്നെ അദ്ദേഹത്തിൽ നിന്ന് ഭക്തിയുടെ സേവനം നിർവഹിക്കുന്നതിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. പഠിച്ചാൽ മാത്രം പോലെ നമ്മളത് അനുസരിക്കാൻ വേണം. ആ ഭക്തിയുടെ സേവനം വിശ്വാസത്തോടു കൂടി ആജ്ഞകള് അനുസരിക്കാൻ വേണം. അടുത്തത്, ആചാര്യന്റെ നിയന്ത്രണത്തിൽ മഹാത്മാരായ ആത്മീയ ഗുരുക്കന്മാരുടെ ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരണം. പിന്നെ അടുത്ത പോയിന്റ് പറയുന്നത്, ആത്മീയ ആചാര്യന്റെ നിയന്ത്രണത്തിൽ മഹാത്മാരായ ആത്മീയ ഗുരുക്കന്മാരുടെ, അതായത് ആചാര്യന്മാരുടെ കാലടികള് പിന്തുടരുക. 5 കാര്യങ്ങൾ ഇപ്പൊ നമ്മളോട് പറഞ്ഞു. ഒന്ന്, ആത്മീയ ഗുരുവിന്റെ പാദപത്മങ്ങളെ ആശ്രയിക്കണം. പിന്നെ ആ ഗുരുവിനാൽ നയിക്കപ്പെടുകയും വേണം. ഭക്തിയുടെ സേവനം നിർവഹിക്കാനായിട്ട് എങ്ങനെയാണെന്ന് പഠിക്കണം. വിശ്വാസത്തോടെ ആ ഗുരുവിന്റെ ആജ്ഞകൾ അനുസരിക്കണം. പിന്നെ അത് മാത്രമല്ല, ആത്മീയ ഗുരുക്കന്മാരുടെ കാലടിപ്പാടുകള് പിന്തുടരുകയും വേണം. നാലെണ്ണം പറഞ്ഞു. അഞ്ചാമത്തെ കൃഷ്ണാവബോധത്തിൽ എങ്ങനെ ഒരു മിനിറ്റ്, ആ 4-മത്തേത് ഒന്ന് ലാസ്റ്റിൽ പറഞ്ഞത് ആത്മീയ ആചാര്യന്റെ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. 5-മത്തത് കൃഷ്ണാവബോധത്തിൽ എങ്ങനെ പുരോഗതി കൈവരിക്കാം എന്നതിനെ കുറിച്ച് ഗുരുവിന് വേണ്ടി ഭൗതികമായി എന്ത് ത്യജിക്കാൻ സന്നദ്ധനാകൽ. അതായത് ഗുരുവിന്റെ ഉപദേശം തേടാം. കൃഷ്ണാവബോധത്തില് എങ്ങനെയാണ് പുരോഗതി കൈവരിക്കാം എന്നതിനെ കുറിച്ച് ഗുരുവിന്റെ ഉപദേശം തേടാം. 5-മത്തെ പോയിന്റ് എന്താ പറയണത്? ഗുരുവിന്റെ ഉപദേശം തേടാണ്.
കൃഷ്ണാവബോധത്തിൽ നമുക്ക് എങ്ങനെയൊക്കെ പുരോഗതി കണ്ടുപിടിക്കാൻ സാധിക്കും, പുരോഗതി ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതിന് ഗുരുവിൽ നിന്ന് ഉപദേശം തേടുന്നതാണ് 5ാമത്തെ പോയിന്റ് പറയുന്നത്. 6ാമത്തെ പോയിന്റ് പറയുന്നത് ഭഗവാൻ കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായ എന്തും ത്യജിക്കാൻ സന്നദ്ധനാകുക. ഭഗവാൻ കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭക്തിയുടെ സേവനത്തിൽ ചെയ്യാനായിട്ട് ഭഗവാൻ കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായത് എന്തും ത്യജിക്കാനായിട്ട് സന്നദ്ധനാകുക. ഭക്തിയുടെ സേവനം ഭഗവാന്റെ കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് എന്തും ത്യജിക്കാനായിട്ട് സന്നദ്ധനാകുക. അപ്പൊ അതിൽ നമ്മൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ത്യജിക്കാൻ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഉപേക്ഷിക്കുകയും സ്വീകരിക്കാൻ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും സ്വീകരിക്കുകയും ചെയ്യുക എന്നതാണ് അതിന്റെ അർത്ഥം. ഇതിൽ പറയുന്നത് ഇത്രേ ഉള്ളൂ. ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി ഒരു മിനിറ്റ് എന്താ പറയുന്നത് ഇവിടെ 5ാമത്തെ പോയിന്റ് പറഞ്ഞു. കൃഷ്ണാവബോധത്തിൽ പുരോഗതി കൈവരിക്കാനായിട്ടുള്ള ഉപദേശം ഒരു ഗുരുവിൽ നിന്ന് സ്വീകരിക്കണം. 6ാമത്തത് ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഭൗതികമായിട്ടുള്ള എന്തും ത്യജിക്കാനായിട്ട് നമ്മൾ സന്നദ്ധനാകുക. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഭൗതികമായിട്ടുള്ളത് എന്തും ത്യജിക്കാൻ സന്നദ്ധനാകുക. ഇതാണ് എത്രാമത്തെ പറയുന്നത്, 6ാമത്തെ പോയിന്റ് പറയണം. അത്രയും പറഞ്ഞാൽ മതി. ഇതിൽ ബാക്കി വേറെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അത് വേണ്ട. സ്വീകരിക്കാൻ ഇഷ്ടമില്ലാത്തതൊന്നായിരിക്കില്ല അല്ലെ, സ്വീകരിക്കാൻ ഇഷ്ടമുള്ള എന്തെങ്കിലും സ്വീകരിക്കാൻ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും സ്വീകരിക്കും. ഇതെവിടെ എഴുതിയിട്ടുണ്ട്, കൃഷ്ണന് വേണ്ടി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ത്യജിക്കാൻ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഉപേക്ഷിക്കാം. നമുക്ക് ഇഷ്ടമുള്ള കാര്യം നമുക്ക് അത് വിടാൻ ഇഷ്ടമില്ല, ആ വിടാൻ ഇഷ്ടമില്ലാത്ത കാര്യം നമ്മൾ എന്ത് ചെയ്യുക, ഉപേക്ഷിക്കുക. സ്വീകരിക്കാൻ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും സ്വീകരിക്കണം എന്നതാണ് അതിന്റെ അർത്ഥം. അതായത് നമുക്ക് ഇഷ്ടമുള്ള സാധനം മാത്രം സ്വീകരിക്കല്ല, ഇഷ്ടമില്ലാത്ത സാധനം നമ്മൾ സ്വീകരിക്കാൻ വേണം. ഇഷ്ടമില്ലാത്ത കാര്യം ത്യജിക്കല്ല, ഇഷ്ടമുള്ള കാര്യം ത്യജിക്കണം എന്നാണ് പറയുന്നത്. അതായത് ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മള് ഉദാഹരണം പറയാ, നമ്മള് എവിടെ കാശിയിൽ പോകുമ്പോ എന്തെങ്കിലും നമ്മള് ത്യജിക്കുന്നു പറയൂല്ലേ, കാശിയിൽ പോകുമ്പോഴല്ലേ നമ്മളവിടെ എന്തെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള കാര്യം എന്തെങ്കിലും. അപ്പൊ ചിലവരെന്തെങ്കിലും കൈപ്പയ്ക്ക ഇനി മുതൽ കഴിക്കില്ല എന്ന് പറഞ്ഞു വരും. കൈപ്പയ്ക്ക അല്ലെങ്കിൽ നമ്മൾ കഴിക്കാറില്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞല്ലോ. ഓൾറെഡി ഇപ്പൊ നമ്മൾ കൈപ്പയ്ക്ക് ഇഷ്ടമില്ലാത്തവരാണ്, കഴിക്കാത്തവരാണെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പറയും ഇനി മുതൽ ഞാൻ കൈപ്പയ്ക്ക് കഴിക്കില്ല എന്ന് ചിന്തിച്ചു വരും, പ്രാർത്ഥിച്ചു വരും അവിടെ ചെന്ന്. അപ്പൊ എന്താണ്, അത് നമ്മൾക്ക് ഓൾറെഡി നമുക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യില്ലേ? അങ്ങനെയല്ല വേണ്ടത്. ചിലവര് പഞ്ചസാര ഇട്ട് ഉപയോഗിക്കാത്തവരാണെങ്കിൽ നമ്മൾ പഞ്ചസാര ഇഷ്ടമില്ല. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. നമുക്കിപ്പോ പഞ്ചസാര ഇല്ലാതെ നമുക്ക് പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ നമ്മൾ ത്യജിക്കേണ്ടത് എന്താണ്, പഞ്ചസാരയാണ്. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് 6ാമത്തെ പോയിന്റ് ഉദ്ദേശിക്കുന്നത്. 7ാമത്തെ പോയിന്റ് ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ എവിടെയെങ്കിലും വസിക്കുക. 7ാമത്തത് ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമിയിൽ എവിടെയെങ്കിലും വസിക്കുക. ഭൗതിക ലോകവുമായി ആവശ്യം വേണ്ടിയിടത്തോളം ഇടപെടുകയും അവിടെ നിന്ന് ആവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കുകയും ചെയ്യുക. അപ്പൊ നമുക്ക് ആവശ്യത്തിന് മാത്രം ഭൗതികമായിട്ട് ബന്ധം വരുത്തുക, ഭൗതിക ലോകമായിട്ട് ആവശ്യം വേണ്ടിടത്തോളം മാത്രം ബന്ധം വെക്കുക, വേണ്ട രീതിയിൽ മാത്രം ഇടപെടുക, വേണ്ടത് മാത്രം സ്വീകരിക്കുക. നമുക്ക് വേണ്ടത് നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങൾ മാത്രം, അതിൽ മാത്രം നമ്മൾ ഇടപെടുക, അതിനു വേണ്ടി മാത്രം വേണ്ട കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യുക, അത് മാത്രം സ്വീകരിക്കുക. ഏകാദശി നാളുകളിൽ ഉപവാസം അനുഷ്ഠിക്കുക, ആൽ തുടങ്ങിയ പുണ്യവൃക്ഷങ്ങളെ പൂജിക്കുക. അതാണ് 10 കാര്യം പറയുന്നത്. 1 ഏകാദശി നാളിൽ ഉപവാസം, 2 ആൽ വൃക്ഷത്തിനെ പോലെയുള്ള പുണ്യവൃക്ഷങ്ങളെ നമ്മൾ പൂജിക്കുക. ഇതാണ് പറയുന്ന ഭക്തിയുടെ സേവനത്തിന് പറയുന്ന നിയാമക തത്വങ്ങൾ പാലിക്കണം. പ്രാഥമിക കാര്യങ്ങളാണ് ഈ പറയുന്നത്. പ്രാഥമികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് പുരോഗതിക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ട 10 കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. 1ാമത്തത് ഒരു ആത്മീയ ഗുരുവിനെ പാദങ്ങൾ ആശ്രയിക്കണം. ആത്മീയ ഗുരുവിന് എന്താണ്, നമ്മൾ ഭക്തിയുടെ സേവനം നിർവഹിക്കാനായിട്ട് പഠിക്കുക. പിന്നെ ആജ്ഞകൾ അനുസരിക്കുക. ആത്മീയ ആചാര്യന്റെ നിയന്ത്രണത്തില് മഹാത്മാക്കളുടെ, ഗുരുക്കന്മാരുടെ, ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. പിന്നെ പുരോഗതിക്ക് ആവശ്യമായ കാര്യങ്ങളെ കുറിച്ച് ഗുരുവിൽ നിന്ന് ഉപദേശം നേടുക. കൃഷ്ണാവബോധത്തിന്റെ പുരോഗതിക്ക് ആവശ്യമായ കാര്യങ്ങളെ കുറിച്ച് ഭഗവാൻ ഗുരുവിൽ നിന്ന് ഉപദേശം നേടണം. പിന്നെ ഭഗവാൻ കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഭൗതികമായിട്ടുള്ളത് എന്തെങ്കിലും ത്യജിക്കാൻ സന്നദ്ധ കാട്ടാം.
പിന്നെന്താണ് പുണ്യസ്ഥലങ്ങൾ, ദ്വാരക, വൃന്ദാവനം പോലുള്ള പുണ്യഭൂമികളിൽ എവിടെയെങ്കിലും വസിക്കുക. അതിന് വേറൊരു ഓപ്ഷനും കൂടി പറയുന്നുണ്ട്, അവിടെ വസിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഗൃഹം എങ്ങനെയാക്കി മാറ്റണം, വൃന്ദാവനം പോലെ ആക്കി മാറ്റണം. പിന്നെ അടുത്തത് ഭൗതിക ലോകവുമായിട്ടുള്ളത് ആവശ്യം വേണ്ട രീതിയിൽ മാത്രം, നമുക്ക് വേണ്ട രീതിയിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യാം, ഇടപെടുക. അതല്ലെങ്കിൽ ആവശ്യം വേണ്ടത് മാത്രം നമ്മൾ സ്വീകരിക്കുക. ഏകാദശി നാളിലുള്ള ഉപവാസം, ആൽ വൃക്ഷം തുടങ്ങിയ പുണ്യവൃക്ഷങ്ങളെ പൂജിക്കുക. ഇതാണ് 10 പ്രാഥമികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പറയുന്നത്, തത്വങ്ങൾ പറയുന്നത്. ഇനി അടുത്ത ഒരു വിഭാഗം നിർദ്ദേശങ്ങൾ ഇനിയും പറയുന്നുണ്ട്. അടുത്ത പറയുന്നത് ഈ 10 തത്വങ്ങൾ കൂടാതെ ഇനി കുറച്ചുകൂടി കാര്യങ്ങൾ പറയണം. എന്താണ്? ഭക്തിഹീനന്മാരുടെ സമ്പർക്കം നിർബന്ധമായും ഉപേക്ഷിക്കുക. ഭക്തി ഇല്ലാത്തവരുടെ സമ്പർക്കം ഉപേക്ഷിക്കുക. ഭക്തിയുടെ സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് ഒരു തരത്തിലുള്ള നിർദ്ദേശം നൽകാൻ പാടില്ല. ഈ ഭക്തിയുടെ സേവനത്തിന് താല്പര്യം ഇല്ലാത്തവർക്ക് അതിനെക്കുറിച്ച് നമ്മൾ അവരോട് പറയാനേ പാടില്ല, നിർദ്ദേശിക്കാൻ പാടില്ല. ആർഭാടം നിറഞ്ഞ ക്ഷേത്രങ്ങളുടെയോ ആശ്രമത്തിന്റെ നിർമ്മാണത്തിൽ ഉത്സാഹം കാണിക്കരുത്. ആർഭാടം നിറഞ്ഞ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ആശ്രമത്തിന്റെ നിർമ്മാണത്തില് ഏറെ ഉത്സാഹം കാണിക്കരുത് എന്ന് പറയുന്നത്, അത് നമുക്ക് തിരുത്തുണ്ട് അവിടെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കുറെ എത്തുമ്പോ പറയുന്നുണ്ട്, ആർഭാടം നിറഞ്ഞ ക്ഷേത്രങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്നതിന്റെ എപ്പോഴും പറഞ്ഞു വെച്ചാല് നമുക്കുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കണം നമ്മൾ ആർക്ക് കൊടുക്കേണ്ടത്, ഭഗവാന് കൊടുക്കേണ്ടത്. കാരണം ഭഗവാൻ ഈ ജഗത്തിന്റെ നാഥനാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാന് നമ്മൾ കാണിക്കേണ്ടത് എത്രയും നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും, അത്രയും നന്നായിട്ട് നമുക്ക് ചെയ്യണമെന്ന് പോകെ പറയുന്നുണ്ട്. അത് നമുക്കൊരു എന്താ പറയാ ഓപ്പോസിറ്റ് പറയുന്നുണ്ട് അവിടെ ഇതിന്റെ തന്നെ. അപ്പൊ നമ്മൾ ആ ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ ആർഭാടം നിറഞ്ഞ ക്ഷേത്രങ്ങളുടെ ആശ്രമത്തിന്റെ നിർമ്മാണത്തിൽ ഏറെ ഉത്സാഹം കാണിക്കരുതെന്ന് പറയുന്നത് നേരെ തിരിച്ചും പറയുന്നുണ്ട് കേട്ടോ. കാരണം അങ്ങനെയുണ്ട്, നമ്മളിപ്പോ ചിലപ്പോൾ പറയാറുണ്ടായിരുന്നു ക്ഷേത്രങ്ങളും ആശ്രമങ്ങളും ഒക്കെ പണിയുന്നത്. അപ്പൊ അങ്ങനെയല്ല, കാരണം ഭഗവാന്റെ കാര്യത്തിൽ നമ്മൾ എന്താ പറയുന്നത്, അതിൽ ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ സാധിക്കുന്ന പോലെ ചെയ്യണം എന്ന് തന്നെ പറയുന്നത്. വളരെയേറെ ഗ്രന്ഥങ്ങൾ വായിക്കുകയോ ഭാഗവത പാരായണമോ ഗീതാ പ്രവചനമോ തൊഴിലായി സ്വീകരിച്ച് പണം സമ്പാദിക്കരുത്. വളരെയേറെ ഗ്രന്ഥങ്ങൾ വായിച്ച് ഭാഗവത പാരായണം ഗീതാ പ്രവചനം തൊഴിലായിട്ട് സ്വീകരിച്ചുകൊണ്ട് നമ്മൾ പണം സമ്പാദിക്കാനായിട്ട് പാടില്ല. സാധാരണ ഇടപാടുകളിൽ വൈമുഖ്യം കാണിക്കാനായിട്ട് പാടില്ല. സാധാരണ ഇടപാടുകളിലൊന്നും വൈമുഖ്യം കാണിക്കാനായിട്ട് പാടില്ല. ദേവന്മാരോടുള്ള നിന്ദ അരുത്. ദേവന്മാരെ ഏഴാമത്തെയാണുള്ളത്. അതിൽ ലാഭത്തിൽ അത്യാഹ്ലാദമോ നഷ്ടത്തിൽ അതിദുഃഖമോ ഉണ്ടാകരുത്. നമുക്ക് ലാഭം ഉണ്ടാകുമ്പോൾ ഭയങ്കര സന്തോഷവും വേണ്ട, നഷ്ടം ഉണ്ടാകുമ്പോൾ ദുഃഖവും വേണ്ട. ദേവന്മാരോടുള്ള നിന്ദ പാടില്ല. ആർക്കും അനാവശ്യമായ ശല്യം ഉണ്ടാക്കരുത്. അനാവശ്യമായിട്ട് ഒരാളെ ശല്യം ചെയ്യാൻ പാടില്ല. നാമജപം, ക്ഷേത്രാരാധന എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള ഉപദ്രവവും നാമജപം, ക്ഷേത്രാരാധന എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള ഉപദ്രവവും ഒഴിവാക്കണം. അപ്പൊ നാമജപം, ക്ഷേത്രാരാധന എന്നിവയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏതെങ്കിലും രീതിയിൽ ഉപദ്രവങ്ങൾ ഉണ്ടാവുണ്ടെങ്കിൽ അപ്പൊ അവരെ നമ്മൾ എന്ത് ചെയ്യണം, ഒഴിവാക്കണം. ഭഗവാൻ കൃഷ്ണനെയോ അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയോ നിന്ദിച്ച് സംസാരിക്കുന്നവരോട് ഒട്ടും സഹിഷ്ണുത കാണിക്കരുത്. അപ്പൊ ഭഗവാൻ കൃഷ്ണനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിച്ച് കാണിക്കുന്നവരോട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അവരോട് യാതൊരു വിധതയും നമ്മൾ കാണിക്കേണ്ട ആവശ്യം ഒട്ടും ഇല്ല. ഇതാണ് ഇപ്പൊ വീണ്ടും പറഞ്ഞ അടുത്ത രണ്ടാമത്തെ വിഭാഗത്തിൽ പറയുന്ന 10 നിർദ്ദേശങ്ങൾ. അതൊക്കെയാണ് പറഞ്ഞ ഭക്തഹീനന്മാരുടെ സമ്പർക്കം ഒഴിവാക്കണം. ഭക്തി സേവനത്തിൽ താല്പര്യമില്ലാത്തവരോട് ഒരു തരത്തിലും നിർദ്ദേശം കൊടുക്കാൻ പാടില്ല. ആർഭാടം നിറഞ്ഞ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ആശ്രമത്തിന്റെ നിർമ്മാണത്തിൽ ഉത്സാഹം കാണിക്കാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ വളരെ ഗ്രന്ഥങ്ങൾ വായിക്കുകയോ ഭാഗവത പാരായണമോ ഗീതാ പ്രവചനമോ തൊഴിലായിട്ട് അതിൽ നിന്ന് നമ്മൾ പണം സ്വീകരിക്കാനായിട്ട് പാടില്ല, സമ്പാദിക്കാൻ പാടില്ല. സാധാരണ ഇടപാടുകളിൽ വൈമുഖ്യം കാണിക്കാൻ പാടില്ല. ലാഭത്തിൽ അത്യാഹ്ലാദമോ നഷ്ടത്തിൽ ദുഃഖമോ കാണിക്കരുത്, ഉണ്ടാകരുത്. ദേവന്മാരോട് നിന്ദ പാടില്ല. കുറച്ച് സ്ലോ അല്ല, ഇതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ വായിച്ചാൽ മനസ്സിലാവണല്ലെന്ന് വെച്ചിട്ട് ഞാൻ വായിച്ചു പോണത്. ഇതില് പറയാനൊന്നും ഇല്ലല്ലോ പ്രത്യേകിച്ച്. അല്ല പറയണ്ട, ബട്ട് നോട്ട് ചെയ്യാൻ കുറച്ച് നോട്ട് എഴുതി കാണുന്നില്ലേ മാതാജി? അതെ, അത് പറ്റുന്നില്ല, പാടുന്നില്ല. കുറെ എഴുതുന്നു പക്ഷെ വിട്ടുപോകുന്നു. കുറച്ച് സ്ലോ. അല്ലെങ്കിൽ ആ സ്ലൈഡ് വെച്ചാൽ മതിയായിരുന്നു, 1 മിനിറ്റ്. അല്ല, അങ്ങനെയാണെന്ന് വെച്ചാൽ റെക്കോർഡ് കട്ട്, കാരണം എഴുതിയെടുക്കണ സമയം പോകുമ്പോൾ നമ്മുടെ സമയം അല്ല, പോകും. അങ്ങനെ എഴുതുന്നില്ല, എന്നാലും മനസ്സിൽ കേൾക്കുന്നുണ്ട്. എന്നാലും സ്ക്രീൻഷോട്ട് എടുത്താൽ മതി മാതാജി.
അത് നടക്കുന്നില്ല. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് പിന്നെ അത് എഴുതലും എടുക്കലും നടക്കില്ല. വേറെയും കുറെ കാര്യങ്ങൾ ഒറ്റടിക്ക് എഴുതി വെക്കുക നല്ലത്. അതെ, പുസ്തകം ഉള്ള കാരണം കൊണ്ട് ഞങ്ങൾക്കൊന്നും വലിയ കുഴപ്പമില്ല. പുസ്തകം ഇല്ലാത്തതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടാണത്. കാരണം അത് പണം സമ്പാദിക്കരുത്. അല്ല, ആ, വീട്ടിൽ കേട്ടിട്ട് എഴുതേണ്ടി വരും. അല്ലെങ്കിൽ എഴുതുന്ന സമയം പോകുമ്പോ നമ്മുടെ ക്ലാസ് ലാഗാവും നമുക്ക്. അതാണ്. ഇത് വീഡിയോ ഉണ്ടാവൂലേ? ഉണ്ട്, റെക്കോർഡ് ഉണ്ട് കേട്ടോ. അപ്പൊ റെക്കോർഡിൽ നോക്കിയാൽ മതിയല്ലോ. റെക്കോർഡിൽ നോക്കി എഴുതാനില്ലേ 1 മണിക്കൂറിന് പകരം 2-3 മണിക്കൂർ എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പോസ് ചെയ്ത് പോകും ആയിട്ടില്ലെന്ന് വെച്ചാൽ. അപ്പൊ അതിനിടയ്ക്ക് വേറെ എന്തെങ്കിലും വരുമ്പോ അതിനെ പോകും. അങ്ങനെയാണ്. സോറി, അത് ആർക്കും ബുദ്ധിമുട്ടായില്ല വിചാരിക്കുന്നു. ഇല്ല മാതാജി നോട്ട് ചെയ്തെടുക്കോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ടാ മതിയല്ലോ മാതാജി. അതെ, സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അങ്ങനെ ചെയ്തത്. പക്ഷെ ഞാൻ അതിന്റെ എടുത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. 5 വരെ ഉള്ളതിന്റെ ഇപ്പൊ എടുത്തു. ഇത് കുറെ ഉണ്ട് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട്, കാരണം ഇത് പോയിന്റ് നോട്ട് ചെയ്യുമ്പോൾ നമുക്ക് തോന്നും കാണുമ്പോൾ ചെറുതാണല്ലോ, പക്ഷെ എഴുതി വരുമ്പോ സമയം പോകും. അടുത്തത് എന്താണ്? കാരണം അടുത്ത പോയിന്റ് ഏതാ പറഞ്ഞത്? 5 വായിച്ചത് നമ്മള് പറഞ്ഞത്. 6-ാമത്തെ വായിച്ചു. 8-ാമത്തെ പോയിന്റാ ഞാനിപ്പോ ചെയ്തേ. സോറി. ആർക്കും അനാവശ്യ ശല്യം ഉണ്ടാകരുത്. അതെ, ലാഭത്തിൽ അത്യാഹ്ലാദമോ നഷ്ടത്തിൽ അതിദുഃഖമോ ഉണ്ടാകാൻ പാടില്ല. ദേവന്മാരോട് നിന്ദ പാടില്ല. ആർക്കും അനാവശ്യ ശല്യം ഉണ്ടാക്കാനായിട്ട് പാടില്ല. നാമജപം, ക്ഷേത്രാരാധന എന്നിവയുമായി ബന്ധപ്പെട്ട് എല്ലാ തരത്തിലുള്ള ഉപദ്രവവും നമ്മൾ ഒഴിവാക്കണം. ഭഗവാൻ കൃഷ്ണനെയും അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയും നിന്ദിച്ച് സംസാരിക്കുന്നവരോടൊട്ടും സഹിഷ്ണുത കാണിക്കാനായിട്ട് പാടില്ല. അപ്പൊ 10 20 നിർദ്ദേശങ്ങൾ നമുക്ക് തന്നു. അടുത്ത പിന്നെ പറയുന്ന മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇനിയും പറയാണ്. ഈ 10 തത്വങ്ങൾ പാലിക്കാതെ ഒരാൾക്ക് സാധനാ ഭക്തിയുടെ വിധാനത്തിലേക്ക് ഉയരാനായിട്ടാകില്ല. അപ്പൊ ഈ കാര്യങ്ങളൊന്നും നമുക്ക് പാലിക്കാതെ നമുക്ക് എന്ത് സാധിക്കില്ല? സാധനാ ഭക്തിയിലേക്ക് പോലും ഉയരാനായിട്ട് നമുക്ക് സാധിക്കില്ല. ആകെ കൂടി രൂപഗോസ്വാമി 20 കാര്യങ്ങളാണ് പറയുന്നത്. അവയെല്ലാം വളരെ പ്രധാനവുമാണ്. എങ്കിലും ആദ്യത്തെ 3 പരമപ്രധാനമാണ്. അപ്പൊ ഇനി പറയുന്നത് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതില് പ്രധാനപ്പെട്ടത് പറയാണ്. വൈഷ്ണവന്റെ ലക്ഷണമായി തിലകം അണിയണം. ഒരു വൈഷ്ണവന്റെ ലക്ഷണമായിട്ട് തിലകം അണിയണം. വൈഷ്ണവ ശരീരം, തിലകം തുടങ്ങിയവ കൊണ്ട് അണിഞ്ഞിരിക്കുന്നത് കാണുന്ന നിമിഷത്തിൽ തന്നെ കൃഷ്ണനെ കുറിച്ച് ഓർമ്മ വരണം എന്നതാണ് ഇതിന്റെ പിന്നിൽ ആശയം. അപ്പോ ഒരു വൈഷ്ണവൻ എപ്പോഴും എന്ത് ചെയ്തിരിക്കണം? തിലകം അണിഞ്ഞിരിക്കണം. ആ തിലകം കാണുന്നവർക്കും എന്താണ്? ഭഗവാനെ കുറിച്ച് ഓർക്കാനായിട്ട് സാധിക്കും. അതാണ് അതിന്റെ പിന്നിലെ ആശയം പറയുന്നത്. രണ്ടാമത്തത്, ഇങ്ങനെ തിലകം അണിയുമ്പോൾ ശരീരത്തിൽ ഹരേ കൃഷ്ണ എന്ന് എഴുതുന്നതും നല്ലത് തന്നെ. ഇപ്പൊ ചിലവര് നമുക്കറിയാം, വൃന്ദാവനത്തിലൊക്കെ പോകുമ്പോ അവിടെ ഈ അച്ചുകൊണ്ട് ഇവിടെ ഹരേ കൃഷ്ണ നമ്മൾ ഇവിടെ നെറ്റിമലൊക്കെ അവര് കുത്തിത്തരും നമുക്ക്. കാരണം അത് ചെയ്യുന്നതും എന്താണ്? നല്ലത് തന്നെയാണ്. ശരീരത്തിൽ തിലകം അണിയുമ്പോൾ ഹരേ കൃഷ്ണ എന്ന് എഴുതുന്നതും നല്ലത് തന്നെ. മൂന്നാമത്തത്, പ്രതിഷ്ഠാമൂർത്തിക്കും ആത്മീയ ആചാര്യനും അർപ്പിച്ച പൂക്കളും മാലകളും ശരീരത്തിൽ അണിയുകയും ശിരസിൽ ചൂടുകയും വേണം. അതായത് ഭഗവാൻ അർപ്പിച്ച അല്ലെങ്കിൽ ആചാര്യന്മാർക്ക് അർപ്പിച്ചിട്ടുള്ള പൂക്കള്, മാലകള് അതൊക്കെ ശരീരത്തിൽ അണിയുന്നതും ശിരസിൽ ചൂടുന്നതും, കാരണം ഭഗവാന്റെ കാരുണ്യമാണ്, അതൊക്കെ പ്രസാദമാണല്ലോ, അത് വളരെ നല്ലതാണ്. അടുത്തത്, പ്രതിഷ്ഠാമൂർത്തിയുടെ മുൻപിൽ നൃത്തം വെക്കാൻ പഠിക്കണം. പിന്നെ 4-ാമത്തെ പോയിന്റ്, പ്രതിഷ്ഠാമൂർത്തിയുടെ മുമ്പിൽ നമ്മൾ എന്ത് ചെയ്യണം? നൃത്തം വെക്കാനായിട്ട് നമ്മൾ പഠിക്കണം. അതായത് നമ്മൾ അത്രയും ആനന്ദം, നമുക്കതിൽ സന്തോഷമാണ് എന്നുള്ളത് നമ്മൾ കാണിക്കുക. നൃത്തം വെക്കാനായിട്ട് പഠിക്കണം. പ്രതിഷ്ഠാമൂർത്തിയുടെയും ആചാര്യന്റെയും മുന്നിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യണം. അപ്പൊ പ്രതിഷ്ഠാമൂർത്തിയുടെയും ആചാര്യന്മാരുടെയും മുമ്പിൽ നമ്മൾ എന്ത് ചെയ്യണം? സാഷ്ടാംഗ പ്രണാമം ചെയ്യേണ്ടതാണ്. കൃഷ്ണക്ഷേത്രങ്ങൾ കാണുമ്പോൾ എഴുന്നേറ്റു നിൽക്കണം. കൃഷ്ണന്റെ ക്ഷേത്രങ്ങൾ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എഴുന്നേറ്റ് നിൽക്കണം. വിഗ്രഹം തെരുവീതിയിലൂടെ എഴുന്നള്ളിച്ചു പോകുമ്പോൾ ആ എഴുന്നള്ളത്തിൽ പങ്കാളിയാകണം. വിഗ്രഹം തെരുവീതിയിലൂടെ എഴുന്നള്ളിച്ചു കൊണ്ടുപോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ എഴുന്നള്ളത്തിൽ നമ്മളും പങ്കാളിയാകേണ്ടതാണ്. ഭക്തൻ എന്നും 1 or 2 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കണം. എന്നും ഭക്തൻ വിഷ്ണുവിന്റെ ക്ഷേത്രം സന്ദർശിക്കണം. വൃന്ദാവനത്തില് ഇത് കർശനമായിട്ട് പാലിക്കുന്നുണ്ട്. ഭക്തന്മാർ രാവിലെയും വൈകുന്നേരവും നിയമേന ഏതെങ്കിലും ക്ഷേത്രം സന്ദർശിച്ചിരിക്കും.
വൃന്ദാവനത്തിൽ 5000-ഓളം ക്ഷേത്രങ്ങളുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളും സന്ദർശിക്കാൻ പ്രായോഗികമല്ലെങ്കിലും ഗോസ്വാമിമാർ പണിയിച്ച 12 മഹാക്ഷേത്രങ്ങൾ വൃന്ദാവനത്തിലുള്ളവ നിശ്ചയമായി സന്ദർശിച്ചിരിക്കും. അപ്പൊ കുറെ ക്ഷേത്രങ്ങളുണ്ട്, പക്ഷെ എന്തായാലും ഭക്തന്മാരെന്നും ക്ഷേത്രങ്ങൾ സന്ദർശിച്ചിരിക്കുന്നു പറയാണ്. പിന്നെ കുറഞ്ഞത് 3 തവണ ക്ഷേത്രത്തെ പ്രദക്ഷിണം ചെയ്യണം. ഗോസ്വാമിമാർ ക്ഷേത്രം മാത്രമല്ല ഗോവർദ്ധനഗിരിയെയും പ്രദക്ഷിണം ചെയ്യും. വൃന്ദാവന പ്രദേശം മുഴുവൻ പ്രദക്ഷിണം ചെയ്യുന്നതും നല്ലതാണ്. അപ്പോ 3 തവണയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ക്ഷേത്രത്തെ പ്രദക്ഷിണം ചെയ്യണം. പിന്നെ ഗോവർദ്ധനഗിരിയെയും വൃന്ദാവന പ്രദേശം മുഴുവനും പ്രദക്ഷിണം ചെയ്യുന്നവരും ഉണ്ട്, അതൊക്കെ നല്ലതാണ്. പിന്നെ വന്നിട്ട് ചിട്ടയനുസരിച്ച് 10-ാമത്തത് ചിട്ടയനുസരിച്ച് വേണം ക്ഷേത്രാരാധന നടത്താൻ. ആരതി ഒഴിയുക, നിവേദ്യം അർപ്പിക്കുക, വിഗ്രഹത്തെ അലങ്കരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇതിൽ പെടുന്നു. അപ്പൊ ക്ഷേത്ര ആരാധന നടത്താമെങ്കിൽ നമുക്ക് അതിനൊരു ചിട്ടയുണ്ട്. അപ്പൊ അതനുസരിച്ച് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? വിഗ്രഹാരാധന, ക്ഷേത്രാരാധന നടത്താനായിട്ട്. അപ്പൊ ആരതി ഒഴിയല്, നിവേദ്യം അർപ്പിക്കല്, വിഗ്രഹത്തെ അലങ്കരിക്കുന്നതൊക്കെ എന്താണ്? അതൊക്കെ ഇതിൽ പെടും. പിന്നെ അടുത്തത് വിഗ്രഹത്തിന് വ്യക്തിപരമായി സേവനം ചെയ്യണം. വിഗ്രഹത്തിന് വ്യക്തിപരമായിട്ട് സേവനം ചെയ്യണം. നമ്മൾ ആ വിഗ്രഹത്തിന് സേവനം ചെയ്യുക, മാല ചാർത്തി കൊടുക്കുക, ഡ്രസ്സ് നല്ല ഭംഗിയിൽ ഒരിച്ചു കൊടുക്കുക, അതൊക്കെ നമ്മൾ എന്താ പറയാ? വിഗ്രഹത്തിന് ചെയ്യുന്ന നമ്മൾ സേവനങ്ങളായിട്ട് പറയാം. പിന്നെ പാടണം, പാട്ട് പാടാനായിട്ട് കീർത്തനം പാടണം. പിന്നെന്താണ്? സങ്കീർത്തനം ചെയ്യണം, നാമം ജപിക്കണം, പ്രാർത്ഥിക്കണം, പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ ചൊല്ലണം, മഹാപ്രസാദം ഭുജിക്കണം, മൂർത്തിക്ക് സമർപ്പിച്ച ഭക്ഷ്യവസ്തുക്കൾ അതേ തളികയിൽ നിന്നെടുത്ത് ഭക്ഷിക്കുക. അതിനാണെന്ന് പറയാ പ്രസാദവും തമ്മിൽ വ്യത്യാസമുണ്ട്. മഹാപ്രസാദം എന്ന് പറയുന്നത് നമ്മൾ എപ്രകാരമാണോ ഭഗവാന് സമർപ്പിച്ചിരിക്കുന്നത് അത് അതേപടി നമ്മൾ എടുത്ത് കഴിച്ചാൽ അത് എന്തായിട്ട് മാറും? മഹാപ്രസാദം. അതായത് മഹാപ്രസാദം നമുക്ക് കിട്ടുന്ന ഒരേ ഒരു സ്ഥലം ജഗന്നാഥപുരി മാത്രമാണ്. നമുക്ക് ബാക്കിയുള്ള സ്ഥലത്ത് എന്താണ്? ഭഗവാന് പ്രസാദം അർപ്പിച്ച് അതിൽ നിന്ന് വേറൊരിടത്തിലേക്ക് ഇട്ട് എന്നിട്ടാണ് നമ്മളത് എടുക്കുന്നത്. പക്ഷെ ജഗന്നാഥപുരി എന്താ? അവിടുത്തെ പ്രസാദമാണ് മഹാപ്രസാദം എന്ന് പറയുന്നതിന്റെ കാരണം എപ്രകാരമാണ് നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നത് അതേ പാത്രത്തിലാണ് അത് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അവിടുത്തെ വിശേഷം അറിയുണ്ടാവെന്ന് വിചാരിക്കുന്നു. അതായത് അവിടെ എത്രയോ കലങ്ങള് ഒരുമിച്ച് മേലേക്ക് അടക്കി വെച്ചിട്ടാണ് താഴെ നിന്ന് അടുപ്പ് കത്തിക്കുന്നത്. അടുപ്പിലാണ് അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പൊ ഇപ്പൊ എത്രയാണ് 5 or 10 എത്രയോ കാര്യങ്ങൾ ആദ്യം വെക്കും, അതിന്റെ മുകളില് പിന്നെ വെക്കും, അങ്ങനെ വെച്ചിട്ട് ഒരു 5-6 തട്ടുണ്ടാവും അവിടെ. ഏറ്റവും മുകളിലായിരിക്കും ചിലപ്പോ പരിപ്പായിരിക്കും, ചോറായിരിക്കും, ഇങ്ങനെ ഓരോന്ന് തട്ട് പച്ചക്കറി ഇട്ടിട്ട് ഓരോന്നിലും ഓരോന്നായിരിക്കും. ഒരെണ്ണത്തില് ചോറായിരിക്കും, ഒരെണ്ണത്തില് പച്ചക്കറി ആയിരിക്കും, ഒരെണ്ണത്തില് പയർ, അങ്ങനെ ആയിരിക്കും വെച്ചിട്ടുണ്ടാവുക. ഏറ്റവും അത്ഭുതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും മുകളിൽ ഇരിക്കുന്നതായിരിക്കും ആദ്യം വെവുണ്ടാവുക. ഇപ്പോഴും അതിശയാണ് അതൊക്കെ അവിടെ. എന്നിട്ട് മൺകലങ്ങളില്ലേ, നമ്മള് മണ്ണിന്റെ കലങ്ങളില്ലേ, വലിയ കലങ്ങള്, ആ കലങ്ങളാണ് അത് ഇങ്ങനെ എന്താ പറയാ, നമ്മള് ഭരണി പോലത്തെ വലിയ കലങ്ങളില്ലേ, മണ്ണിന്റെ പൂജയൊക്കെ പോലത്തെ വലിയ വായവട്ടമുള്ളത്. ഉപ്പിലിടുന്ന ഭരണിയല്ലേ? അതെ, ഉപ്പിലിടുന്ന ഭരണികൾ. അങ്ങനത്തെ ഭരണികളിലാണ് അവിടെ പ്രസാദം വെക്കുക ഭഗവാൻ. മണ്ണിന്റെ കലം ഇന്ന് ഉപയോഗിച്ചത് പിന്നെ അവർ ഉപയോഗിക്കില്ല അവിടെ, അങ്ങനെയാണ്. അപ്പൊ അത് ഇപ്പൊ ഒരു 10 എണ്ണം ആദ്യം വട്ടത്തിൽ നിരത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അടുപ്പിന്റെ വെക്കാനുള്ള സിസ്റ്റം ഉണ്ടാവും. അതില് വെച്ച് കഴിഞ്ഞാല് അതിന്റെ മുകളില് പിന്നെ ഇങ്ങനെ വെച്ച് ഒരു ട്രയാങ്കിൾ പോലെ വരില്ല. അപ്പൊ ഇങ്ങനെ കൂട്ടി വന്നിട്ട് ഏറ്റവും മുകളില് ഏറ്റവും അതായിരിക്കും ആദ്യം വെവുണ്ടാവുക. എന്നിട്ട് അടിയിൽ നിന്ന് തീ കൊടുക്കും. അടിയിൽ തീ കൊടുത്തിട്ട് എല്ലാതും ഇത്ര സമയം ഒരു കണക്കുണ്ട്, പക്ഷെ എല്ലാതും കറക്റ്റ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ടാവും. എല്ലാ മസാലയും ഉപ്പും ഒക്കെ ഇട്ടിട്ടാണ് ഇത് വെച്ചിട്ടുണ്ടാവുക. അത് കഴിഞ്ഞിട്ട് എടുത്തു നോക്കുമ്പോ എല്ലാതും ഒരേ പാകത്തിൽ വന്നിട്ടുണ്ടാവും. ഏറ്റവും നമ്മളിപ്പോ വെവ് കൂടുന്നോ വെവ് കുറവുന്നോ എന്നുള്ള സംഭവം അവിടെ ഉണ്ടാവില്ല. പച്ചക്കറി ഒക്കെ എല്ലാം കറക്റ്റ്, ചോറ് സെയിം, എല്ലാതും അതും ഒരുമിച്ച് നമുക്ക് കൊടുക്കുന്നത്, അല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നിനും ചെയ്യുന്നില്ല. പക്ഷെ അങ്ങനെയാണ്. അത് അതേപടി തന്നെ ഭഗവാന് സമർപ്പിക്കുകയാണ് അവിടെ. ഭഗവാന് സമർപ്പിച്ചിട്ട് അത് അതേപടി തന്നെ പുറത്തേക്ക് കൊണ്ടുവരും. അങ്ങനെ അവിടെ ഏകാദശി ഒന്നും അവിടെ എടുക്കില്ല, കാരണം അവിടെ നിന്ന് ഏകാദശി എടുക്കാൻ പാടില്ല എന്നാണ് അവിടെ. ഏകാദശി ദേവിനെ പിടിച്ച് കെട്ടിവെച്ചിരിക്കുക അവിടെ. അവിടെയുള്ളവർക്ക് ഏകാദശി എടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനെയാണ് പറയുന്നത്. മഹാപ്രസാദം അവിടെ ചെന്നാൽ മഹാപ്രസാദം കഴിക്കാതെ പോരാനായിട്ട് പാടില്ല എന്നാണ്. എപ്പോഴും ഏറ്റവും കൂടുതൽ 50 വിഭവങ്ങളുണ്ടല്ലോ, അച്പൻ ഭോഗ്, അവിടെയാണ് ഭഗവാൻ എപ്പോഴും സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണത്, ജഗന്നാഥപുരി. അപ്പൊ അവിടെയാണ് നമുക്ക് മഹാപ്രസാദം കിട്ടുന്നത്, അവിടെ മാത്രമാണ്. ആ മഹാപ്രസാദം നമ്മൾ ഭുജിക്കണം. മൂർത്തിക്ക് സമർപ്പിച്ച ഭക്ഷ്യവസ്തുക്കൾ അതേ തളികയിൽ നിന്ന് എടുത്ത് ഭക്ഷിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയണത്? മഹാപ്രസാദം എന്ന്
പറയുന്നത്. പിന്നെ ചരണാമൃതം കുടിക്കണം. ചരണാമൃതം എന്ന് വെച്ചാല് വിഗ്രഹത്തിന് അഭിഷേകം നടത്തിയ ജലം ശേഖരിച്ച അതിഥികൾക്ക് നൽകുക. അപ്പൊ ഭഗവാൻ അഭിഷേകം ചെയ്ത ജലം കുടിക്കുന്നത്, അതാണ് ചരണാമൃതം. അത് നമ്മൾ കുടിക്കണം. പിന്നെ മൂർത്തിക്ക് അർപ്പിച്ച പൂക്കളും വാസന ദ്രവ്യങ്ങളും മണക്കണം. നമ്മൾ ഭഗവാന് സമർപ്പിച്ചിട്ടുള്ള പൂക്കളും വാസന ദ്രവ്യങ്ങളൊക്കെ നമ്മൾ മണക്കണം. മൂർത്തിയുടെ പാദപത്മങ്ങൾ തൊട്ട് തലയിൽ വെക്കണം. തികഞ്ഞ ഭക്തിയോടെ മൂർത്തി ദർശിക്കണം. അതത് സമയങ്ങളിൽ ആരതി ഒഴിയണം. ഭഗവത് കഥയും ഭഗവാന്റെ ലീലാവിലാസങ്ങളും ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചു മനസ്സിലാക്കണം. അപ്പൊ ഭഗവാന്റെ നാമൻ, രൂപം, ഗുണം, ലീലകളെ കുറിച്ചൊക്കെ ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമ്മൾ വായിച്ച് മനസ്സിലാക്കണം. ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി അർത്ഥിക്കണം. നമ്മൾ ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ പ്രതിഷ്ഠാമൂർത്തിയെ സദാ സ്മരിക്കണം. ഭഗവാനെ സദാ നമ്മൾ സ്മരിക്കണം, ധ്യാനിക്കണം. പിന്നെ എന്തെങ്കിലും സന്നദ്ധ സേവനം നടത്തണം. ഭഗവാന് സേവനം ചെയ്യണം. ഭഗവാനെ സുഹൃത്തായിട്ട് കണക്കാക്കണം. ഭഗവാന് സർവ്വതും ഭഗവാന് സമർപ്പിക്കണം. പ്രിയങ്കര വസ്തുക്കൾ ഭഗവാന് സമർപ്പിക്കണം. സർവ്വതും സമർപ്പിക്കണം. മാത്രമല്ല നമുക്ക് പ്രിയപ്പെട്ടതായിരിക്കണം നമ്മൾ ആർക്ക് സമർപ്പിക്കേണ്ടത്? ഭഗവാന് സമർപ്പിക്കേണ്ടത്. കൃഷ്ണന് വേണ്ടി എന്തും സഹിക്കാനും എത്ര കഷ്ടപ്പെടാനും തയ്യാറാകണം. ഭഗവാന് വേണ്ടിയിട്ട് എന്ത് സഹിക്കാനും കഷ്ടപ്പെടാനും നമ്മൾ തയ്യാറാകണം. എല്ലാ അവസ്ഥകളിലും സമർപ്പിതാത്മാവായിരിക്കണം. നമ്മൾ എല്ലാ അവസ്ഥയിലും എങ്ങനെയായിരിക്കണം? സമർപ്പിക്കാനുള്ള നമ്മളൊരു മനസ്സുണ്ടാവണം. നമുക്ക് എല്ലാ അവസ്ഥകളിലും സമർപ്പിതാത്മാവായിരിക്കണം. തുളസി ചെടിക്ക് വെള്ളം ഒഴിക്കണം. ശ്രീമദ് ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ മുടങ്ങാതെ പാരായണം ചെയ്യണം. മധുര ദ്വാരക വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമിയില് പാർക്കണം. വൈഷ്ണവർക്ക് ആവശ്യമായ സേവനങ്ങൾ ചെയ്തു കൊടുക്കണം. ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് വേണം ഭക്തിയുടെ സേവനം ക്രമീകരിക്കാനായിട്ട്. അപ്പൊ ഇവിടെ പറഞ്ഞു ഭഗവാന് എല്ലാ അവസ്ഥയിലും നമ്മൾ സമർപ്പിക്കുക. തുളസി ചെടിക്ക് വെള്ളം ഒഴിക്കണം. ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ മുടങ്ങാതെ വായിക്കണം. മധുര, ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളില് പാർക്കണം. വൈഷ്ണവർക്ക്, ഭക്തന്മാർക്ക് ആവശ്യമായ സേവനങ്ങള് നമ്മൾ ചെയ്തു കൊടുക്കുക. ഭക്തന്മാരുടെ സേവനം ചെയ്യുക. പിന്നെന്താണ്? ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് ഭക്തിയുടെ സേവനം ക്രമീകരിക്കണം. അപ്പൊ നമ്മൾ ഓരോരുത്തരും അവരവരുടെ കഴിവിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭക്തിയുടെ സേവനം നിർബന്ധമായിട്ട് നമ്മൾ ചെയ്തിരിക്കണം. 37 കാർത്തിക മാസത്തിൽ വിശേഷാൽ സേവനങ്ങൾ നടത്തണം. കാർത്തിക മാസത്തില് വിശേഷാൽ സേവനങ്ങൾ നടക്കണം. ഇപ്പൊ നമ്മൾക്കറിയാം കാർത്തിക മാസം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം നെയ് വിളക്ക് തന്നെ വെക്കുന്നത് നമ്മള്. കാരണം നമ്മൾ ചെയ്യുന്ന എന്തൊരു കർമ്മം നമ്മൾ എന്താണ് 1000 മടങ്ങ് ഫലം കിട്ടുന്ന പറഞ്ഞത്. അപ്പൊ അത് കാർത്തിക മാസത്തിൽ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ? വിശേഷാൽ സേവനങ്ങൾ നമ്മൾ ചെയ്യണം. ജന്മാഷ്ടമി നാളിൽ വിശേഷാൽ പൂജകളും വ്രതങ്ങളും വേണം. ജന്മാഷ്ടമി നാളിൽ നമ്മൾ എന്ത് ചെയ്യണം? വിശേഷാൽ പൂജകളും വ്രതങ്ങളൊക്കെ നമ്മൾ എടുക്കണം. തികഞ്ഞ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി വേണം എല്ലാ സേവനങ്ങളും നടത്താനായിട്ട്. ഈ ചെയ്യുന്നതൊക്കെ എങ്ങനെയായിരിക്കണം? ശ്രദ്ധയോടും വിശ്വാസത്തോടും ഭക്തിയോടും കൂടി വേണം നമ്മൾ ഇതൊക്കെ ചെയ്യാനായിട്ട്. ഭക്തന്മാരുടെ മുമ്പിൽ ഭാഗവതം വായിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തണം. അന്യരുടെ മുമ്പിൽ വായിക്കരുത്. അപ്പൊ ഭക്തന്മാരുടെ മുന്നിൽ ഭാഗവതം വായിക്കുന്നതിൽ നമ്മൾ എന്ത് വേണം? ആനന്ദം കണ്ടെത്തണം. മറ്റുള്ളവരുടെ മുന്നിൽ, അന്യരുടെ മുമ്പിൽ, അതായത് ആഗ്രഹമില്ലാത്തവരുടെ മുന്നിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഭാഗവതം വായിക്കാനായിട്ട് പാടില്ല. ഭക്തിമാർഗത്തിൽ തന്നേക്കാൾ പുരോഗമിച്ചിട്ടുള്ളവരുമായി സംസർഗം ഉണ്ടാകണം. അപ്പൊ ഭക്തിയില് നമ്മളെക്കാൾ പുരോഗമിച്ചവരുമായിട്ട് നമുക്ക് എന്തുണ്ടാവണം? സമ്പർക്കം ഉണ്ടാകണം. ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിടണം. മധുര പാന്തങ്ങളിൽ കഴിഞ്ഞുകൂടണം. അപ്പൊ ഭക്തിയില് മുന്നേറിയവരുമായിട്ട് നമുക്ക് സംസർഗം ഉണ്ടാകണം. ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടണം. മധുര പ്രാന്തങ്ങളിൽ കഴിഞ്ഞുകൂടണം. അപ്പൊ മധുര പോലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കഴിഞ്ഞുകൂടാനായിട്ട് ശ്രമിക്കുക. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാം? നമ്മുടെ വീട് നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലെ ആക്കി മാറ്റാം, വൃന്ദാവനാക്കി മാറ്റാന്നാണ് പറയുന്നത്. ഇങ്ങനെ നിയാമക തത്വങ്ങൾ 64 ഇപ്പൊ എത്ര എണ്ണായി പറഞ്ഞു വന്നപ്പോ ഇപ്പൊ 44, 20, 10, 10 54 ഇപ്പൊ 64 ആയി. നേരത്തെ പറഞ്ഞതുപോലെ ആദ്യത്തെ 10 പരമപ്രധാനം, അത് കഴിഞ്ഞ് പിന്നത്തെ 10 തുടർന്ന് ഇപ്പൊ പറഞ്ഞ 44 ഒട്ടാകെ 64. ഈ 64ൽ 5 മൂർത്തിയാരാധന, ഭാഗവത ശ്രവണം, ഭക്തജന സംസർഗം, സങ്കീർത്തനം, മധുരാവാസം എന്നത് സർവാധിക പ്രാധാന്യം. അപ്പൊ 5 കാര്യം ഏറ്റവും പ്രധാനം.
എന്നാൽ ഭഗവാന്റെ ആരാധന, ഭാഗവത ശ്രവണം, ഭക്തജന സംസർഗം, നാമസങ്കീർത്തനം, മധുരാവാസം. ഈ 5 കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് പറയുന്നത്. ഭഗവാനെ ആരാധിക്കണം, ഭാഗവതം ശ്രവിക്കണം, ഭക്തജനങ്ങളുമായിട്ടുള്ള കൂടിക്കാഴ്ച ഇടപെടുന്നത്, പിന്നെ നാമസങ്കീർത്തനം, മധുരാവാസം. മധുരാവാസം എന്ന് പറയുന്നത് മധുരയിൽ പോയി താമസിക്കുക എന്നുള്ളത് മാത്രല്ല, നമ്മുടെ ഗൃഹം നമ്മൾ എങ്ങനെയാക്കി മാറ്റണം, അതേപോലെ ആക്കി മാറ്റാന്നുള്ളതാണ് പറയുന്നത്. ഈ 5 കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയുന്നത്. ഇപ്പൊ പറഞ്ഞ 64 എണ്ണയില്ലേ, 44, 10, 10, 24, 64 എണ്ണയില്ലേ. അപ്പൊ അതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരവപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഹരേ കൃഷ്ണ മാതാജി. ആറാമത്തെ ക്വസ്റ്റ്യൻ ഇട്ടിട്ടില്ല, 5-ാമത്തെ ഇട്ടിട്ടുള്ള 6-ാമത്തെ ഇടണം. 6-ാമത്തെ ഒന്നുണ്ടോ മാതാജിപ്പ? ഇട്ടേക്കാം. 6-ാമത്തിൽ അധികം ഇല്ലല്ലോ, അതിനെ ക്വസ്റ്റ്യൻസ്. 6-ാമത്തിൽ ആ തത്വങ്ങൾ മാത്രമാണ് പറയുന്നത്. ചോദ്യം അതാ ഉണ്ടാവുള്ളൂ എന്തായാലും. 6-ാമത്തെ ഈ പറഞ്ഞ 10 10 44 64 പിന്നെ മെയിൻ ആയിട്ട് പറയണ 5 പോയിന്റുകൾ, 5 കാര്യങ്ങൾ മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ. ഭഗവാന്റെ ആരാധന, മധുരാവാസം, പിന്നെ ഭക്തന്മാരുമായിട്ടുള്ള സഹവാസം, ഭാഗവതം വായന, പിന്നെ ഏതാണ് മധുരയിൽ താമസിക്കണം, നാമസങ്കീർത്തനം. ഇതാണ് മെയിൻ ആയിട്ട് പറയുന്ന 5 കാര്യങ്ങൾ പറയുന്നത്. പിന്നെ അതിന് മുന്നത്തെ അധ്യായത്തിൽ അത് മാതാജി ക്വസ്റ്റ്യൻ ഇട്ട് കഴിഞ്ഞ അപ്പൊ നമുക്ക് അതിന് മുന്നത്തെ അധ്യായത്തിലും ക്വസ്റ്റ്യൻസ് നോക്കാം. ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ടല്ലോ. 5 ഇട്ടുണ്ട്. 6-ാമത്തെ ഒരു വൈഷ്ണവം പാലിക്കേണ്ട അടിസ്ഥാന തത്വങ്ങള് 10. ഒരു വൈഷ്ണവന്റെ ഒരു വിഭാഗം നിർദ്ദേശങ്ങള്, പിന്നെ പ്രധാനപ്പെട്ടത്, വീണ്ടും പറയുന്ന പ്രധാനപ്പെട്ടത്, നിയാമക തത്വങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിന്റെ ക്വസ്റ്റ്യൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ആ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണത്. 64 എണ്ണം പ്ലസ് ആയി 5 എണ്ണം. ഇനി അതിന് മുന്നത്തെ അധ്യായത്തിന്റെ 5-ാമത്തെ അധ്യായത്തിന്റെ ഭൗതിക പരിഗണനകൾക്കെല്ലാം അപ്പുറത്തായത് എന്താണ്? ഭക്തിയുത സേവനാണ് ഇതിനപ്പുറത്തായിട്ടുള്ളത്. ശ്രീമദ് ഭാഗവതത്തിൽ ഭക്തിയുത സേവനത്തെ കുറിച്ച് പറയുന്നത് എന്താണ്? ഭക്തി സേവനം സർവാതിശയമാണ്. ഭാഗവതത്തിൽ പറയുന്ന ശ്ലോകം ഉണ്ട് അതിന്റെ. എന്താണ്? അഹേതുക്കി അപ്രതിഹത ആത്മാ സുപ്രസീതതി. എന്താ പറയുന്ന ശ്ലോകത്തിന്റെ ആദ്യത്തെ എന്താണ്? ഞാൻ മറന്നു. ഭക്തിയുത സേവനം എന്ന് പറയുന്നത് സർവാധിശാലിയാണ്, അഹൈകതവും ഏതെങ്കിലും നേട്ടമോ പറയുന്നത്. അതായത് ഏറ്റവും പരമമായ ധർമ്മം എന്താണ്? പരമമായ ധർമ്മം ഭഗവത് സേവനമാണ്. അത് നിശ്ചയമായിട്ടും അഹൈതുകമായിരിക്കും, വിഘ്നങ്ങൾ ഇല്ലാത്തതായിരിക്കും, അതുപോലെ തന്നെ ആത്മാവിനെ പൂർണ്ണ തൃപ്തി നൽകുന്നതായിരിക്കും. അതായത് നമ്മളതിന് എന്തുണ്ടാവില്ല, കണ്ടീഷൻ ഉണ്ടാവില്ല. അഹൈതുകം എന്ന് വെച്ചാൽ നമ്മളതിനൊരു വ്യവസ്ഥകളൊന്നുമില്ല. പിന്നെ നിർവിഘ്നം, വിഘ്നങ്ങൾ ഇല്ലാത്തതാണ്. അത് 1-ാമത്തെ സ്കന്ധത്തില് 2-ാമത്തെ അധ്യായത്തിലെ 6-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ് കേട്ടോ, ഭക്തിയുത സേവനത്തെ കുറിച്ച് പറയുന്നത്. എത്രാമത്തെ അധ്യായം മാതാജി? 1-ാമത്തെ സ്കന്ധം 2-ാമത്തെ അധ്യായത്തിലെ 6-ാമത്തെ ശ്ലോകം. ഭക്തിയുത സേവനത്തെ കുറിച്ച് ഭാഗവതത്തിൽ പറയുന്നത് എന്നും പറയുന്നില്ല, അതിവിടെ പറയുന്നത് അതാണ്. സ്കന്ധം 1 അധ്യായം 2 6-ാമത്തെ ശ്ലോകം. നിത്യാനന്ദ വംശം എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? നിത്യാനന്ദന്റെ പിന്മുറക്കാരെയാണ് നിത്യാനന്ദ വംശം എന്നറിയപ്പെട്ടത്. എന്ത് സേവനം? ഹസ്തി സേവന, ഭക്തിയുത സേവന ആയിരിക്കട്ടെ. അവിടെ ഒരു പ്രത്യേക ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തകയല്ലെന്ന് സ്ഥാപിക്കപ്പെട്ടത് ആര് മുഖാന്തിരമാണ്?
ഭക്തിരസേവനാണ്. ഞാനിങ്ങനെ വോയിസ് ഇടുമ്പോ തെറ്റ് ഞാൻ തിരുത്തിപ്പോയി കണ്ടിട്ടല്ലോ. അത് സരസ്വതി. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. ഭക്തി സിദ്ധാന്ത സരസ്വതി സരസ്വതി ഠാക്കൂർ. തത്വം. പത്മപുരാണത്തിൽ വസിഷ്ഠൻ ദിലീപനോട് പറയുന്നത് എന്താണ്? ഭക്തി സേവനം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. മാഘമാസത്തിൽ പ്രഭാത സ്നാനം നടത്താനുള്ള അവകാശം പോലെ. അതെ, എല്ലാവർക്കും അത് ചെയ്യാനുള്ള അവകാശം. എങ്ങനെ? മാഘമാസത്തില് പ്രഭാത സ്നാനം നടത്തുന്നതിനുള്ള അവകാശം പോലെ എല്ലാവർക്കും ഭക്തിരസേവനം ചെയ്യാനുള്ള അവകാശം ഉണ്ടെന്നാണ് മഹർഷി ദിലീപനോട് പത്മപുരാണത്തിൽ പറയുന്നത്. സ്കന്ദപുരാണത്തിൽ കാശിഖണ്ഡം എന്ന ഭാഗത്ത് പറയുന്നത് എന്താണ്? വൈഷ്ണവ രീതിയിൽ വസ്ത്രം ധരിക്കണം, നെറ്റിയിൽ തിലകം, കയ്യിൽ ജപമാലയും കഴുത്തിൽ തുളസിമാലയും നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാല് വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണ്. സാധാരണ ബ്രാഹ്മണന്മാരെ വെല്ലുന്ന സൗന്ദര്യമാണ് അവർക്കുള്ളതെന്നാണ് കാശിഖണ്ഡത്തില് പറയുന്നത്. രസം ചേർന്നാൽ വെള്ളോട് സ്വർണമാകുന്നത് പോലെ എന്ത്? വിശദമാക്കുക. വൈഷ്ണവ മതത്തിൽ ഉപനയിക്കപ്പെട്ട ഏതൊരാളും തീർച്ചയായും ബ്രാഹ്മണനായി തീരും. ഉപനയിക്കപ്പെട്ടു കഴിഞ്ഞാല് ഏതൊരാളും ആരായിട്ട് മാറാണ്? ബ്രാഹ്മണനായിട്ട് തീരണം. രസം ചേർന്നാൽ വെള്ളോട് സ്വർണമാകുന്നത് പോലെ. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 21-ാം അധ്യായം 2-ാം ശ്ലോകത്തില് കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന സന്ദർഭം എന്താണ്? വ്യക്തിഗത സേവനത്തിന്റെ വിധാനത്തിൽ എത്തിയവർ പിന്നീട് ഒരിക്കലും അതല്ലേ മാതാജി? 11-ാം സ്കന്ധം 21-ാം അധ്യായം 2-ാമത്തെ ശ്ലോകം അല്ലേ പറയുന്നത്? എന്താണ്? സേവനത്തിന്റെ വിധാനത്തിലെത്തിയിട്ടുള്ള ആൾക്കാർ പിന്നീട് ഒരിക്കലും പോകുന്നില്ല, ഫലദായകമായ കർമ്മങ്ങളിലോ ദാർശനികമായ അഭിമുഖങ്ങളിലോ അഭയം തേടുകയില്ല. കാരണം അതിന്റെ രുചി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നിലേക്കും മാറുന്നില്ല. ഭക്തി സേവനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാല് ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. അതായത് പിന്നെ അതിന്റെ രുചി മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നിലേക്ക് മാറില്ല അവരെന്ന്. അതാണ് പറയുന്നത് 21-ാമത്തെ അധ്യായം 2-ാമത്തെ ശ്ലോകത്തില് ഭാഗവതം 11-ാം സ്കന്ധത്തില്. ഭാഗവതം 5-ല് ഋഷഭദേവൻ പുത്രന്മാരോട് പറയുന്നത് എന്താണ്? ഭഗവാനെ സ്നേഹിക്കുന്നിടത്തോളം കാലം അവർക്ക് ഭൗതികപ്രകൃതിയുടെ കർക്കശമായ നിയന്ത്രണത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അതായത് ഭഗവാന്റെ വികാരം വളർത്തിയെടുക്കാത്തിടത്തോളം കാലം നമുക്ക് എന്തുണ്ടാവില്ല? നമുക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ ഈ നിയമത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. അടുത്തത് 5-ാമത്തെ സ്കന്ധം അതല്ലേ? 5-ാമത്തില് സ്കന്ധത്തില് 41-ല് കരാഭാജ മുനി നിമി മഹാരാജാവിനോട് പറയുന്നത് എന്താണ്? വർണ്ണാശ്രമങ്ങൾക്കനുസൃതമായി നിയുക്ത കർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെയും ഭഗവത് പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നവർ ഇതിന് വിമുക്തരായി തീരുന്നു. ഭക്തിയുടെ സേവനം നിഷ്ഠയോടെ നടത്തുക മാത്രമേ വേണ്ടൂ എന്നാണ് പറയുന്നത്. വർണ്ണാശ്രമങ്ങൾക്കനുസൃതമായിട്ട് നിയുക്ത ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെയും ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നവൻ ഋണമുക്തനായി തീരുന്നു. ഋഷിമാരോടോ പൂർവ്വപിതാക്കളോടോ ആരോടും എന്തില്ല? പിന്നെ ഒരു ഉത്തരവാദിത്വം ഒരു ബാധ്യതയും ഇല്ല എന്ന് പറഞ്ഞത്. അതായത് ഭക്തിരസേവനം ചെയ്യുകയാണെങ്കിൽ പിന്നെ വേറെ ഒന്നിനോട് നമുക്ക് എന്ത് വരുന്നില്ല? നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല എന്ന് പറയുന്നത്. പഞ്ചമഹായജ്ഞങ്ങളൊന്നും അനുഷ്ഠിക്കേണ്ട ആവശ്യം വരുന്നില്ല, ഒന്നും ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. ഭക്തിയുടെ സേവനം മാത്രം ചെയ്താൽ മതി. അത് ഭഗവത്ഗീതയിലും പറയുന്നുണ്ടല്ലോ. പഞ്ചമഹായജ്ഞങ്ങൾ ഏതെല്ലാം അത് പറഞ്ഞു പറഞ്ഞുണ്ടോ? ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടില്ലേ പഞ്ചമഹായജ്ഞങ്ങള്? അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്? ഭഗവത്ഗീതയിൽ 18:66 ഭഗവാൻ നൽകുന്ന ഉറപ്പ് എന്താണ്? എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നിൽ അഭയം തരുക, എല്ലാ പാപങ്ങളിൽ നിന്നും നിന്നെ രക്ഷിക്കാമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. ഞാൻ നിനക്ക് പൂർണ്ണ സംരക്ഷണം നൽകും. നിന്റെ ജീവിത അഭയം തേടുകയാണെങ്കിൽ ഞാനത് എഴുതിയിട്ടില്ല.
അത് ഞാൻ ഭഗവത്ഗീത എഴുതുന്നത് 1866. കേട്ടില്ല. കേട്ടില്ല അതിന്റെ ഉത്തരം. 1866 സർവധർമ്മം പരിത്യജ മാമേകം ശരണം വ്രജ. അതായത് നമ്മള് എന്താണ് ഭഗവാന് ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നും നമ്മൾ ചെയ്യാൻ, ഭഗവാൻ എല്ലാത്തിനും നമ്മളെ രക്ഷിക്കുന്നല്ല പറയുന്നത്. അതന്നെയല്ലേ, എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ചിട്ട് എന്നിൽ അഭയം തേടുക. കഴിഞ്ഞാൽ ഭഗവാൻ എല്ലാ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുമെന്ന് ഭഗവാൻ ഉറപ്പ് നൽകുന്നു. അതാണ് പറയുന്നത് 69ാമത്തെ പേജില്. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ള അത് തന്നെ, അത് എഴുതിയാൽ മതി അതിന്റെ മീനിങ്. ഇനി പഞ്ചമഹായജ്ഞങ്ങള്, ശരിക്കും നമ്മള് പറയുന്ന പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറയുന്നത് 5. ഒന്ന് ബ്രഹ്മയജ്ഞം, പിന്നതാണ് ദേവയജ്ഞം, പിതൃയജ്ഞം, ഭൂതയജ്ഞം, മനുഷ്യയജ്ഞം. അതാണ് പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറയുന്നത്. 5 തരത്തില്. ഫസ്റ്റത്തെ ബ്രഹ്മയജ്ഞം, രണ്ടാമത്തെ ദേവയജ്ഞം, ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, ഭൂതയജ്ഞം, മനുഷ്യയജ്ഞം. 5 പേരെഴുതിയോ? 4ാമത്തെ എന്താ? ഭൂതയജ്ഞം. ഭൂതം. 5 മനുഷ്യയജ്ഞം. 5 എഴുതിയോ? ഫസ്റ്റ് എന്താണ്? ബ്രഹ്മയജ്ഞം. ബ്രഹ്മയജ്ഞം പറഞ്ഞാല് എന്താ പറയാ, വേദഗ്രന്ഥങ്ങൾ പഠിക്കുന്നതിലൂടെയും അവ പഠിപ്പിക്കുന്നതിലൂടെയും ഋഷിമാരെയും പിന്നെ സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മാവിനെയൊക്കെ ആദരിക്കുക, ജ്ഞാനം നേടുകയും ചെയ്യുക, അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതൊക്കെയാണ് എന്ത്? ബ്രഹ്മയജ്ഞത്തിൽ വരുന്നത്. ജ്ഞാനം നേട, അജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, പ്രചരിപ്പിക്കുക, അതൊക്കെയാണ് ബ്രഹ്മയജ്ഞത്തിൽ വരുന്നത്. പഠിക്കുകയും ചെയ്യുക, പഠിപ്പിക്കുകയും ചെയ്യുക. അതിലൂടെ നമ്മൾ എന്താണ്? ഋഷിമാരെ ബ്രഹ്മാവിനെയൊക്കെ ആദരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത്. മനസ്സിലായോ? ബ്രഹ്മയജ്ഞം. 2. രണ്ടാമത്തത് ദേവയജ്ഞം. അഗ്നിയില് ഹോമത്തിലൂടെ ദേവതകളെ ആരാധിക്കുക, അവർക്ക് വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്യുക. ഇപ്പൊ നമ്മള് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് വേണ്ടിയിട്ട്, നമ്മള് ദേവന്മാരുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് എന്ത്? ദേവയജ്ഞം. ഹോമത്തിലൂടെ ദേവന്മാരെ ആരാധിക്കുക, ദേവന്മാരൊക്കെ ആരാധിക്കുന്നത്, അവർക്ക് വഴിപാടുകളൊക്കെ നടത്തി, അതായത് നമ്മൾ ഭൗതിക പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് എന്ത്? ദേവയജ്ഞം. മൂന്നാമത്തത് പിതൃയജ്ഞം. പിതൃയജ്ഞം എന്ന് വെച്ചാല് പൂർവികർക്ക് തർപ്പണം ചെയ്യുക, ശ്രാദ്ധം തുടങ്ങിയ കർമ്മങ്ങളിലൂടെ നമ്മൾ ചെയ്യുന്നതാണ് എന്ത്? അർപ്പിക്കുന്നത്, അവരുടെ ആദരവ് പ്രകടിപ്പിക്കുന്നതാണ് നമ്മൾ എന്ത്? പിതൃയജ്ഞം എന്ന് പറയുന്നത്. ഇത് പൂർവികന്മാരുടെ ആത്മാവിന് ശാന്തി ലഭിക്കാനും പിന്നെ അവരുടെ അനുഗ്രഹമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് എന്ത്? പിതൃയജ്ഞം. മൂന്നെണ്ണം എഴുതി എല്ലാവരും. ഇനി അടുത്തതാണ് ഭൂതയജ്ഞം. ഭൂതം, ഭരതന്റെ പാട്ടോ. ഭൂതയജ്ഞം. ഭൂതയജ്ഞം എന്ന് പറയുമ്പോ പക്ഷികള്, നമ്മള് മറ്റുള്ള ചരാചരങ്ങൾ ഉണ്ടല്ലോ, പക്ഷികൾക്കും മൃഗങ്ങൾക്കും മറ്റുള്ള ജീവജാലങ്ങൾക്കെല്ലാം ഭക്ഷണം നൽകി അവയെ പരിപാലിക്കുക. അതായത് ഭൂമിയിലെ സകല ജീവജാലങ്ങളോടുള്ള സ്നേഹവും കരുണയും നമ്മൾ പ്രകടിപ്പിക്കുക. അതാണ് ഭൂതയജ്ഞം. മനുഷ്യരല്ലാത്ത കുറെ ജീവജാലങ്ങൾ വരുന്നില്ല, പക്ഷികള്, മൃഗങ്ങള് ഉള്ള മറ്റു ജീവജാലങ്ങള്, അവർക്കൊക്കെ ഭക്ഷണമൊക്കെ നൽകിയിട്ട് നമ്മൾ അവരെ പരിപാലിക്കുക. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളോടുള്ള സ്നേഹം നമ്മൾ അങ്ങനെ പ്രകടിപ്പിക്കുക. അതാണ് ഭൂതയജ്ഞം എന്ന് പറയുന്നത്. കഴിഞ്ഞു അത് ഇത്രയും. ഇനി ലാസ്റ്റത്തെ മനുഷ്യയജ്ഞം. മനുഷ്യയജ്ഞം എന്ന് പറയുന്നത് നമ്മളെ സമൂഹത്തിലുള്ള മറ്റു മനുഷ്യരോടും അതിഥികളോടൊക്കെ ആദരവോടെ പെരുമാറുക, എല്ലാവരെയും ആദരിക്കുക. അങ്ങനെ തമ്മിലുള്ള ആ കടമയോടും സാമൂഹികമായിട്ടുള്ള ഐക്യത്തോടൊക്കെ സൂചിപ്പിക്കുന്നതാണ് എന്ത്?
സമൂഹത്തിനോടുള്ള നമ്മുടെ കടപ്പാട്, ബാധ്യത, അല്ലെങ്കിൽ നമ്മൾ അതിഥികളോടും സമൂഹത്തിനോടും മറ്റുള്ള മനുഷ്യരോടൊക്കെ നമ്മൾ ആദരവോടെ ബഹുമാനത്തോടെ നമ്മൾ പെരുമാറുക. അതൊക്കെ എന്തിൽ വരുന്നതാണ്? മനുഷ്യയജ്ഞത്തിൽ വരുന്നതാണ്. ആദരവോടെ പെരുമാറുന്നതും ഇതാണ് പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറയുന്നത്. ഇതൊന്നും നമ്മൾക്ക് ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ ഇത് സെപ്പറേറ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് അതില് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമ